formula is R. R means coefficient of correlation. R mean R is equal to sum of x minus x dash into y minus y dash divided by n into sx into sy. Yes. X minus x dash into y minus y dash. This is the third column is x minus x dash and fourth column is not here. Yeah. Y minus y dash, not fourth column, 1, 2, 3, 4. Yes. Fifth column is y minus y dash. So find the find the product of this x minus x dash into y minus y dash. Okay. So here 0 into minus 2, that is 0. Minus 1 into 0, 0. 0 into 2, 0. 1 into 1, 1. 0 into minus 1, 0. Okay. So for finding this can substitute the formula of sum of x minus x dash into y minus y dash, take its so the sum of this value x minus x in x minus x dash into y minus y dash, that is one in here in this problem, divided by n. N is equal to number of observation, that is 5, into standard deviation for x and standard deviation for y, that is sx and sy. Okay. So for finding this Pearson product moment correlation, first of all find the mean for both x and y, then calculate the standard deviation for x and y, then find the product of x minus x dash or mean minus each score into mean of x minus each score into mean for y minus each score in y score. Okay. Then find this coefficient of correlation using this formula. So here in this case, x minus x dash into y minus y dash is equal to 1 divided by 5. Number of observation, here is only five students. Standard deviation for x and y. So 1 by 5 into 0.63, that is standard deviation for x and standard deviation for y, that is 1.4. So here the answer is 0.2. Okay, so that means these two marks or these two scores for these 5 subject or 5 participants in this problem obtained a coefficient correlation of 0.22. That is in positive direction. This is a positive value. So that means these two scores are positively correlated. The next question is whether this correlation is significant or not. That is our question for testing the hypothesis. Or by comparing this calculated value with the table value, as in the case of false statistical method, then only we can say that whether this correlation is statistically significant or not. Although it is positively correlated, although it is a mild level correlation, we have to check it with the table value for finding its statistical significance. Okay, so now
move to this table value for a Pearson correlation. Can you see this table clearly? Hello? Yes, yes. Yes, okay. Yes, sir. Okay, okay. So here in this case also, degrees of freedom, level of significance, that is 0.1, 0.05, 0.01. Usually we take the 0.05 level. So here number of observation is 5. 5 is the number of observation. So what will be the degrees of freedom? If there are 5 observation, what is the degrees of freedom? Hello? 4, sir. 0.8, sir. N minus 1, that is 4. Okay. So, take the value of 0.05 corresponding to the degrees of freedom of 4. Here, the table value is 0.95. That is the table value for statistical significant correlation. But unfortunately, our value is only 0.22. So, the conclusion is that though these variables x and y are positively correlated, it is not statistically significant. Because our calculated value is less than the table value. If this, we have to obtain 0.95 for this degrees of freedom, then only we can say that this correlation is statistically significant. We have only 4 observation, that is the problem. Okay. 0.95. Pardon? 0.05 എന്തുകൊണ്ട് എടുത്തത് നമ്മൾ? ഹലോ, നമ്മൾ സാധാരണ നമ്മൾ ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ് നോക്കും. ആ പറയൂ. അപ്പൊ 0.1 0.01 ഉണ്ടായിരുന്നല്ലോ ഇതില് ലിസ്റ്റില്, പക്ഷെ 0.05 അല്ലേ നമ്മൾ എടുത്ത സാമ്പിൾ. അതല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ സാധാരണ എടുക്കുന്നത് 0.05 0.01 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലേ, ഫസ്റ്റ് ഡേ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? മറന്നോയോ? സാധാരണ നമ്മൾ നോക്കുന്നത് 95% ഓഫ് ഷുവർട്ടി ആണ് നോക്കുന്നത്. 95% ഓഫ് ഷുവർട്ടി നോക്കുന്ന സമയത്താണ് നമ്മൾ 0.05 ലെവൽ എടുക്കുന്നത്. നമുക്ക് അതിന് മുകളിൽ വേണമെങ്കിൽ എടുക്കാം, 99% വേണമെങ്കിൽ എടുക്കാം. 99% വരെ സമയത്ത് നമ്മൾ നോക്കുന്നത് 0.01 ആണ്. 95% എങ്കിലും നമുക്ക് വേണം എന്നുള്ളതാണ് നോക്കുന്നത്. സാധാരണ സൈക്കോളജിയിൽ നോക്കുന്നത് 0.05 ആണ്. 0.01 നോക്കാം, കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത് ഞാൻ ആ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കർവ് ഒക്കെ വരച്ച് കാണിച്ചത് ഓർമ്മ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല? അത് ചോദിച്ചപ്പോ എന്റെ നെറ്റ് കട്ട് ആയതുകൊണ്ട് എനിക്ക് ആൻസർ കിട്ടിയില്ലായിരുന്നു അന്ന്. ഞാൻ ഈ സെയിം ഡൗട്ട് ചോദിച്ചിരുന്നു. ഓക്കേ ഓക്കേ, അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ തിയററ്റിക്കൽ പ്രോബബിലിറ്റി തിയറിയുടെ ഒരു എന്താണ്, പ്രോബബിലിറ്റി തിയറിയുടെ ഒരു ഡിസിഷൻ ആണ്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കർവില് 95% ഒരു കോൺഫിഡൻസ് ലിമിറ്റ് വെച്ചിട്ട് ഈ കോൺഫിഡൻസ് ലിമിറ്റിനെ ക്രോസ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞാൽ 95 അതിന് മുകളിൽ പോകണം എങ്കിൽ മാത്രമേ നമുക്ക് ഡിസിഷൻ എടുക്കാൻ പാടുള്ളൂ. ആ കോൺഫിഡൻസ് ലെവലാണ് നമ്മൾ 95 എന്ന് പറഞ്ഞത്. അപ്പൊ കോൺഫിഡൻസ് ലെവലിലുള്ള വാല്യൂ ആണ് ഇവിടെ നമ്മൾ ഈ പറയുന്ന 0.95 എന്ന് പറയുന്നത്. നമ്മുടെ കേസിൽ ഇട്ടോ, വി ഹാവ് ഓൺലി 5 ഒബ്സർവേഷൻ വിത്ത് ദ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഓഫ് n-1, ദാറ്റ് ഇസ് 4. നോക്കൂ, നീ ഇത് താഴേക്ക് പോകുന്നതോറും വാല്യൂ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ദാറ്റ് മീൻസ് ആസ് ദി നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഇസ് ലെസ്, ടേബിൾ വാല്യൂ വിൽ ബി ലാർജ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്താണ് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് പരമാവധി നമ്പർ ഓഫ് സാമ്പിൾസ് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറയുന്നത്.
എങ്കിൽ മാത്രമേ നമ്മൾ ചെറിയൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ വാല്യൂ കിട്ടിയാൽ പോലും അത് സിഗ്നിഫിക്കൻ്റ് ആണെന്ന് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ സാമ്പിൾ സൈസ് കുറയും തോറും ടേബിൾ വാല്യൂ സ്വാഭാവികമായിട്ടും കൂടും. അപ്പോൾ ടേബിൾ വാല്യൂ കൂടുന്തോറും നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ സോറി കൺക്ലൂഷൻ എപ്പോഴും നോ ഡിഫറൻസ് എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് പല ആളുകളും ചോദിക്കുന്നത് എത്ര സാമ്പിൾ വേണം എന്ന് പല ആളുകളും. ആക്ച്വലി ഇൻ മെത്രോളജി റിസർച്ച് സാമ്പിൾ ഈസ് റെപ്രസെന്റിംഗ് ദി പോപ്പുലേഷൻ. So the question is, the size of your population, or how large is your population, and according to this size of the population, you have to take the sample. അപ്പോൾ എത്ര എണ്ണമാണ് ഞാൻ എടുക്കേണ്ടത് എന്നുള്ളത് ചോദ്യമല്ല. നിങ്ങൾ എവിടെ നിന്നാണ് ഡാറ്റ എടുക്കുക, സോറി സാമ്പിൾ എടുക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. For example, if you are taking data from student sample, student population is a very population. That is one of the 30 or 50 people who are studying. That sampling method itself is wrong. So whatever you come to the conclusion, whatever you infer from this research, it does not actually represent the population. Because വലിയൊരു ലാർജ് ആയിട്ടുള്ളൊരു പോപ്പുലേഷനിൽ നിന്നിട്ട് ചെറിയൊരു സാമ്പിൾ വെട്ടിയതിന് ശേഷം ആ സാമ്പിളിനെ വെച്ചിട്ട് പോപ്പുലേഷൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് നമ്മൾ പറയുന്ന സമയത്ത് അത് കറക്റ്റ് അല്ല. സ്റ്റാറ്റിസ്റ്റിക്കലി ദാറ്റ് ഇസ് റോങ്. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. മെത്രോളജിയിൽ പലതരം പ്രശ്നമാണ്. എത്ര പേരെ ഞാൻ ശരിയാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് പോകുന്നത് കേട്ടോ. ഇതിൽ നിന്ന് നമ്മളിത് വണ്ണാക്കി എടുത്തതിന് ശേഷം അതിനെ മൈനസ് ചെയ്യാന്നുള്ളത്. ഇത് ഹൺഡ്രഡ് ഞാൻ വണ്ണാക്കി എടുക്കുക, ഹൺഡ്രഡിനെ വണ്ണാക്കി എടുക്കുന്ന സമയത്ത് ഹൺഡ്രഡിനെ വണ്ണാക്കി എടുക്കുന്ന സമയത്ത് പോയിന്റ് വൺ എന്ന് പറയുന്നത് അതിന്റെ 10% ആണ്. ഹൺഡ്രഡിന്റെ 10% കുറവ് എന്ന് പറയുന്ന സമയത്ത് 90 ആണ്. മനസ്സിലായോ? ക്ലിയർ ആയി. ഹൺഡ്രഡിനെ നമ്മൾ വണ്ണാക്കി എടുക്കുക, ആ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കർവിനെ നമ്മളൊരു വൺ പോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ അത് അതിന്റെ 10% എന്ന് പറഞ്ഞാണ് പോയിന്റ് വൺ എന്ന് പറയുന്നത്. 5% എന്ന് പറഞ്ഞാണ് പോയിന്റ് നോട്ട് ഫൈവ്. ഇനി 1% എന്ന് പറയുന്നതാണ് പോയിന്റ് നോട്ട് വൺ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ഇതിൽ നിന്ന് ഇത് ഇത്രയും മൈനസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ 10% മൈനസ് ചെയ്യുന്ന സമയത്ത് 90% ആക്യുറസി ആണ് പോയിന്റ് വണ്ണിൽ കിട്ടുന്നത്. ഇനി 95% ആക്യുറസി ആണ് പോയിന്റ് നോട്ട് ഫൈവിൽ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡിൽ നിന്ന് 5% കുറഞ്ഞിട്ട് ബാക്കി 95%. അതാണ് 95% ആക്യുറസി. ഇനി കുറെ കൂടി ആക്യുറേറ്റ് ആവണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ 99% എടുക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുന്നത് മിനിമം ആക്യുറസിയാണ് നമ്മൾ നോക്കുന്നത്. മിനിമം ആക്യുറസി സാധാരണ സൈക്കോളജിയിൽ എടുക്കുന്നത് 0.05 0.01 ലെവലാണ്. ചില സ്റ്റുഡൻസ് 0.1 ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ 0.1 ഒക്കെ എടുക്കുന്ന സമയം നമ്മുടെ ഇൻഫറൻസ് കൃത്യമായിക്കൊള്ളൊന്നുമില്ല. കസ്റ്റമർലി ഇൻ സൈക്കോളജി യു ആർ യൂസിങ് ടു ലെവൽ ഓഫ് കോൺഫിഡൻസ്, 0.05 ആൻഡ് 0.01. ഓക്കെ, സോ ക്ലിയർ നൗ? ഇസ് ഇറ്റ് ക്ലിയർ നൗ? As our calculated value is less than the table value, we accept the null hypothesis. That is, there is no significant correlation between these two marks for the students, although it is positively correlated. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മൾ ഈ പ്രോബ്ലത്തിൽ കണ്ടിരിക്കുന്നത് മാത്സിനുള്ള മാർക്കും ഫിസിക്സിനുള്ള മാർക്കും ആണെന്ന് കരുതുക. ഈ 5 സ്റ്റുഡൻസിനെ പഠിച്ചതിന് ശേഷം നമുക്ക് ഒരിക്കലും സ്റ്റാറ്റിസ്റ്റിക്കലി നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ പറയാണ് മാത്സിൻ്റെ മാർക്ക് കൂടും തോറും ഫിസിക്സിൻ്റെ മാർക്ക് കൂടും എന്നുള്ള രീതിയിലുള്ള ഒരു ഡിസിഷൻ നമുക്ക് ഈ പ്രോബ്ലത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ബിക്കോസ് അവർ കാൽക്കുലേറ്റഡ് വാല്യൂ ഈസ് ലെസ് ദാൻ ദി ടേബിൾ വാല്യൂ. Although it is positively correlated, we cannot infer that the variable X is statistically and significantly correlated with variable Y. നേരെ മറിച്ച് നമുക്ക് കിട്ടുന്ന വാല്യൂ 0.05 ആണെങ്കിൽ വി ക്യാൻ
predict that, or we can say that, or we can infer that x is positively correlated with, or x and y is positively correlated with, x and y are positively and significant, statistically significant correlated. Okay. ഒരിക്കലും ഈ കോറിലേഷൻ ഒരിക്കലും പോസിറ്റീവ് ഇഫക്റ്റ് അല്ല കേട്ടോ. കോറിലേഷൻ മീൻസ് ടു വേരിയബിൾസ് ആർ മൂവിങ് ഇൻ സെയിം ഡയറക്ഷൻ ഓർ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഇറ്റ് ഡസ് ഇൻഡിക്കേറ്റ് ദാറ്റ് വൺ ഈസ് ദി കോസ് ഫോർ ദി അതർ. അങ്ങനെ ഒരു അസംപ്ഷൻ ഉണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു അസംപ്ഷൻ ലോജിക്കലി ദാറ്റ് അസംപ്ഷൻ ഈസ് നോട്ട് റൈറ്റ്. രണ്ടും ഒരേ രീതിയിൽ പോകുന്നു എന്നൊന്ന് പറഞ്ഞത് കൊണ്ട് ഒന്ന് മറ്റതിന് കാരണമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പോസിറ്റീവ് എഫക്റ്റ് അല്ല അത് യഥാർത്ഥത്തിൽ, ഇറ്റ്സ് ഓൺലി കോറിലേറ്റ്. പല എന്താണ് ലോജിക്കലി നോക്കുകയാണെങ്കിൽ പല ചില കാര്യങ്ങൾ പറയുന്നത് ചിലപ്പോൾ നമുക്ക് പക്ഷേ തെറ്റാണ്. ഫോർ എക്സാമ്പിൾ എന്താണ് സ്മോക്കിങ്ങും ക്യാൻസറും തമ്മിൽ പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടെന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കലി അത് ശരിയല്ല. കാരണം സ്മോക്ക് ചെയ്യുന്ന ആളുകൾ ക്യാൻസർ ഉണ്ട് എന്ന് വേണി നമുക്ക് പറയാം. എന്ന് പറഞ്ഞാൽ സ്മോക്കിങ്ങും ക്യാൻസർ എന്ന് പറയുന്നത് പോസിറ്റീവ് കോറിലേറ്റഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇറ്റ് ഡസ് ഇൻഡിക്കേറ്റ് ദാറ്റ് സ്മോക്കിങ് കോസസ് ക്യാൻസർ എന്ന് പറയാൻ പറ്റില്ല. കോസ് ആൻഡ് ഇഫക്റ്റ് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ കുറെ ആളുകളെ കൊണ്ട് എന്താണ് സിഗരറ്റ് വലിപ്പ സോറി ആ സിഗരറ്റോ മറ്റെന്തെങ്കിലും വലിപ്പിച്ച് അതിൽ നിന്നുണ്ടാവുന്ന ഇഫക്റ്റ് എന്താണെന്ന് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ദിസ് ഈസ് കോസ്ഡ് ബൈ ദി അതർ തിങ് എന്ന് പറയുന്നത്. ശരി, യഥാർത്ഥത്തിൽ പോസിറ്റീവ് ഇഫക്റ്റ് അല്ല ഇത് പറഞ്ഞു. രണ്ടുപേരും ഒരേ ഒരേ ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന പറഞ്ഞ സമയത്ത് ഒരാള് പറഞ്ഞിട്ടാണ് മൂവ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. സ്റ്റാറ്റിസ്റ്റിക്കലി ഓർ ലോജിക്കലി ഇറ്റ്സ് നോട്ട് എ കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ്. It is misunderstood that correlation is cause and effect. This is not causative effect, causative factor. But if we find the prediction, then only we can say that the independent variable may contribute to the dependent variable. അതുകൊണ്ടാണ് കോറിലേഷൻ എല്ലാ സമയത്തും നമ്മൾ ചെയ്യുന്ന സമയത്ത് റിഗ്രഷൻ കൂടി ചെയ്യുന്നത്. കോറിലേഷൻ ഭാഗമായിട്ട് റിഗ്രഷൻ വരുന്നത് കൊണ്ടാണ്. കോറിലേറ്റഡ് നോക്കിയതിന് ശേഷം റിഗ്രഷൻ കൂടി നോക്കിയാൽ മാത്രമേ നമുക്ക് എത്ര മാത്രം ഈ ഒരു ഡിപെൻഡന്റ് വേരിയബിളില് മറ്റേ ഡിപെൻഡന്റ് സോറി ഈ ഒരു ഡിപെൻഡന്റ് വേരിയബിളില് വൈ എന്ന് പറയുന്ന ഡിപെൻഡന്റ് വേരിയബിളില് എക്സ് എന്ന് പറയുന്ന ഡിപെൻഡന്റ് വേരിയബിൾ എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കുകയാണെങ്കിൽ അത് കോൺട്രിബ്യൂട്ട് അതിന്റെ വേരിയൻസ് എത്രയാണ് കൃത്യമായിട്ട് മനസ്സിലാണെങ്കിൽ മാത്രം അത് സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കന്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ വെറും ഒരു കോസേഷൻ സോറി കോറിലേഷൻ നോക്കിയിട്ട് ഒരിക്കലും ഒരു ഒരു കാര്യം മറ്റേ കാര്യത്തിന് കോസാണെന്ന് നമ്മൾ പറയുന്നത് ഇറ്റ് ഇസ് നോട്ട് ലോജിക്കലി റൈറ്റ്. ഓക്കെ, യെസ്, ദാറ്റ് ഈസ് ദി പിയേഴ്സൺ പ്രോഡക്റ്റ് മൊമെന്റ് കോറിലേഷൻ. ദി ഫോർമുല ഈസ് സം ഓഫ് എക്സ് മൈനസ് എക്സ് ഡാഷ് ഇൻ ടു വൈ മൈനസ് വൈ ഡാഷ് ഡിവൈഡഡ് ബൈ എൻ ഇൻറ്റു എസ് എക്സ് ഇൻറ്റു എസ്. ഓക്കെ, പ്രോബ്ലം ചെയ്യണോ എങ്ങനെ? ഹലോ, പ്രോബ്ലം ചെയ്യാം എന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രോബ്ലം ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പ്രോബ്ലം എന്നാ വേഗം ചെയ്യൂ, ചെറിയ ചെറിയൊരു പ്രോബ്ലം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടൈം ഒരു ഇതാണ് കേട്ടോ, കാരണം നമുക്ക് ആകെ 10 hours ഉണ്ട്. കുഴപ്പമില്ല, ഞാൻ ക്ലാസ്സിലിരുന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാം. യെസ്, ഈ പ്രോബ്ലം ഒക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചെയ്യണേ കേട്ടോ. അതിങ്ങനെ വെറുതെ ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ കേട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതിന് ഫോർമുലയൊന്നും നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതിന് ഫോർമുലയൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പ്രോബ്ലം ചെയ്യുന്നുണ്ടോ? ഹലോ, എന്നാ വേഗം ചെയ്യും. യെസ്, വേരിയബിൾ എക്സ് വേരിയബിൾ വൈ കേട്ടോ, വളരെ സിമ്പിൾ ആയിട്ടുള്ള സമയം 1, 2, 3, 4 അതിനുള്ള ഇത് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് ടു ഫൈൻഡ് ദി മീൻ ഫോർ എക്സ് ഫോർ വൈ. അയ്യോ, ഇവിടെ ഇനി വല്ല പോയിന്റ് ഡെസിമൽ വരുന്നുണ്ടോ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഡെസിമൽ വന്നതിന് കുറച്ച് സമയം പിടിക്കും. ഡെസിമൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കറക്റ്റ് ചെയ്യാട്ടോ, ഒരു മിനിറ്റ്.
ബുദ്ധിമുട്ട് വരുന്നുണ്ടോ? മീൻ വരുന്ന സമയത്ത് ഡെസിമൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. മീൻസ് ബുദ്ധിമുട്ട് മീൻസ് സമയം പിടിക്കും. വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വരണമെങ്കിൽ മാറ്റാം. അപ്പൊ കുഴപ്പമില്ല. എത്രയാണ് വരുന്നത്? 21 3 + 4 7 12 ആണ് ഫസ്റ്റ് വരുന്നത് അല്ലേ? ആ 12 നമുക്ക് 15 ആക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. നീ അപ്പുറത്തോ ഒരു മിനിറ്റ്, ഞാനത് ശ്രദ്ധിച്ചെടുത്തെ കുറച്ച്. ഞാൻ ഈ 1 2 3 4 എന്നുള്ള നമ്പർ മാത്രം ഇട്ടു. അപ്പുറത്ത് നമുക്ക് നോക്കട്ടെ. 4 ഉണ്ട് 6 4 10 12 രണ്ടെണ്ണത്തിലും വരും. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. 12 അല്ലേ, ഒന്നിൽ 12 മറ്റേല് സമയം എത്ര വരുന്നേ? ബോത്ത് 12 ആണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഇപ്പൊ തൽക്കാലം നമുക്ക് ടൈം ഉള്ള പ്രശ്നം ഉള്ളത് കൊണ്ട് നമുക്കത് 12 എന്നുള്ളത് തൽക്കാലം നമുക്ക് 10 അങ്ങോട്ട് ആക്കാം. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ സമയം പറയുന്നത്. ഒരു കാര്യം ചെയ്യും, എക്സില് 4 എന്നുള്ളത് 2 ആക്കിക്കോളും. ഇവിടെ കൃത്യമായിട്ട് ആൻസർ നോക്കണ്ട കേട്ടോ, ചെയ്യുന്ന മാത്രം നോക്കി ചെയ്തി കേട്ടോ. മനസ്സിലായോ? എക്സില് സീരിയൽ നമ്പർ 3 4 എന്നുള്ളത് 2 ആക്കുക. ദെൻ വൈല് 4 എന്നുള്ളത് 2 ആക്കുക. അപ്പൊ നമുക്ക് 2 10 കിട്ടും. 10 കിട്ടുന്ന സമയത്ത് ഈസിയാണ് കാൽക്കുലേഷൻ, കാരണം മീൻ 2 കിട്ടും. ക്ലിയർ? ആ 2 4 2 ആക്കുക കേട്ടോ. എക്സിലും വൈയിലുള്ള 4 ആണ് നമുക്ക് അവിടെ വലിയൊരു വാല്യൂ രണ്ടും 2 ആക്കി വെച്ചത്. അപ്പൊ നമുക്ക് 10 കിട്ടും. 10 കിട്ടുന്ന സമയത്ത് യു ഈസിലി കാൽക്കുലേറ്റ്. സോ മീൻ ഈസ് 2 ഇൻ ബോത്ത് കേസസ്. സീറോ ഒക്കെ വരും കേട്ടോ, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. പ്രോബ്ലം ചെയ്തു എന്ന് മാത്രം ശ്രദ്ധിച്ചു. ഇവിടെ ഈ അറ്റൻഡൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആളുകളും ലെഫ്റ്റ് ആവും തോന്നുന്നുണ്ട്. ഹലോ ഹലോ എം പി എസ് തുടങ്ങിയിട്ടില്ല. ഇത് മാഡം ഇതെന്ന് പറഞ്ഞാല് അത് എം പി എസ് തിരിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇപ്പൊ മറ്റേ അതല്ലേ, ഇവിടെ ഒരു നമ്പർ വരുന്നുണ്ട്, പക്ഷെ അതിൽ പേര് എഴുതി കാണിക്കുന്നില്ല. 701 നോട്ട് ചെയ്തിട്ടില്ല. ശരിയാണ്, അത് നമുക്ക് പേര് പറയാൻ നമുക്ക് പേരൊന്നും കാണിക്കുന്നില്ല. ലതിക എന്താണ് ഈ ഒരു നമ്പർ ചെയ്യണത്? 63 44 05 എന്ന് പറഞ്ഞ എന്താണ്? ഹലോ ലതിക,
എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ആൻസർ ആണോ പ്രോബ്ലത്തിന്റെ ആൻസർ ആണോ എന്താണ് മനസ്സിലാവുന്നത്? ഹലോ ലതിക, ലതിക സുരേഷ്, വാട്ട് ഇസ് ഇറ്റ്? 63 44 0555. ഹലോ, വളരെ ഈസി അല്ലേ? മിക്കവാറും സീറോ അല്ലേ കണ്ടു വരുന്നത്? നിങ്ങൾ ലാസ്റ്റ് കോഎഫിഷ്യന്റ് കോറിലേഷൻ ആണോ പറയുന്നേ? ഫൈനൽ കോറിലേഷൻ 0.503 ആണോ? ഞാൻ ചെയ്തിട്ടില്ല ഈ പ്രോബ്ലം. ഞാൻ അങ്ങനെ പ്രോബ്ലം ചെയ്യാറില്ല. സെയിം ആൻസർ എത്ര പേർ കിട്ടിയിട്ടുണ്ട്? 0.503 എത്ര പേർ കിട്ടിയിട്ടുണ്ട്? ആർ ഈസ് ഇക്വൽ ടു ശ്രീദേവി ദിനേശ്. ആർ ഈസ് ഇക്വൽ ടു 0.5. ഓക്കെ, എനി അതർ ആൻസർ ഓ സെയിം ആൻസർ? 0.055. ഓക്കെ ഓക്കെ, ഇത് കോറിലേഷൻ ആണോ? അതെ, ലാസ്റ്റ് ഫൈനൽ ആൻസർ ആണോ ഇത്? ഫൈനൽ ആർ ഈസ് ഇക്വൽ ടു 0.05, ഇസ് ഇറ്റ് ഫൈനൽ ആൻസർ? നെഗറ്റീവ് സൈൻ നോൺ. Yes, correlation may be negative, no problem at all. So correlation may be either positive or negative. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, correlation എപ്പോഴും positive negative ഒക്കെ ആവും. That means x and y are in the opposite direction. Yes. ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ഇപ്പൊ നിങ്ങൾ എഴുതിയിരിക്കുന്ന ആൻസർ? 0.05 എന്നുള്ളത്, സോറി 0.5 എന്നുള്ളത്, ഇസ് ഇറ്റ് പോസിറ്റീവ് ഓർ നെഗറ്റീവ്? പോസിറ്റീവ്. പോസിറ്റീവ്, ബട്ട് രേവതി സേസ് ദാറ്റ് ഇറ്റ് ഇസ് നെഗറ്റീവ്. നോ, ദെൻ യെസ് രേവതി, 1 ÷ 5 × 0.63 × 0.63. കോറിലേഷൻ ആകാൻ സാധ്യതയുണ്ട്, കാരണം മിക്കവാറും രണ്ടും ഒന്ന് തന്നെയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. നോക്കുന്നത് എങ്ങനെയാണ് ഈ ഇത്? ഇപ്പൊ നമ്മളൊരു ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യാണെങ്കിൽ വേരിയബിൾ എക്സും വൈ ആക്സിസിൽ വേരിയബിൾ വൈയും, എന്നിട്ട് നമ്മൾ പ്ലോട്ട് ചെയ്തിട്ട് ഒരു ലൈൻ ഗ്രാഫ് വരച്ചു കഴിഞ്ഞാൽ ആ ലൈൻ ഗ്രാഫിന്റെ സ്ലോപ്പാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ലൈൻ ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ചെറിയ കൃത്യമായിട്ട് അല്ല, എത്ര ഒബ്സർവേഷൻ കുറവാണെന്ന് കൃത്യമായിട്ടൊരു ഇത് കിട്ടില്ല എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എക്സെല്ലിൽ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നു, എക്സെൽ ഒക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്ത് നോക്കാൻ പറ്റും. ഓക്കെ, യെസ്, കഴിഞ്ഞ എല്ലാവരുടെയും ഫിനിഷ്. ഞാൻ കഴിഞ്ഞോ? ഞാൻ മൂവ് ചെയ്തോട്ടെ? Next is point by serial correlation, another correlation method. Actually, this is one of the derivatives of the Pearson's product moment correlation.
but here the variables both x and y are having different units. In the point by series correlation, one variable is continuous and the other variable is dichotomous. For example, a research question: does drug A or drug B improve depression? So here two types of drug, that is a dichotomous variable, drug A and drug B, improves depression. So this level of depression or the improvement of depression can be assessed by using a psychological depression scale, in which score are continuous, score is a continuous variable. So depression scale ile nammal continuous aayittu ulla score nammal kittunu. Okay, here one variable is continuous and the other variable is dichotomous. ഇത്തരം സാഹചര്യത്തിലാണ് നമ്മൾ പോയിന്റ് ബേസിൽ കോറിലേഷൻ ഉപയോഗിക്കുന്നത്. ഏസും പ്രോഡക്റ്റ് മോമെന്റ് കോറിലേഷനിൽ ബോത്ത് വേരിയബിൾ ആർ കണ്ടിന്യൂസ് ഇൻ നേച്ചർ. അപ്പോൾ നമ്മൾ എക്സാമിനേഷൻ മാർക്ക് എന്ന് പറയുന്നത് രണ്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള വേരിയബിൾ, കണ്ടിന്യൂസ് നേച്ചർ ഉള്ളതാണ് വേരിയബിൾ. ബൈ പോയിന്റ് ബൈ സീരിയൽ ഒന്ന് ഡൈക്കോട്ടമസ്. അനദർ പ്രോബ്ലം ദാറ്റ് ഇസ് ഗിവൻ ക്വസ്റ്റ്യൻ, ആർ വിമൻ ഓർ മെൻ ലൈക്ലി ടു ഏൺ മോർ ആസ് നേഴ്സസ്? So which one is dichotomous variable here? Which one is dichotomous variable? Hello? No answer. Gender. Hello? Gender, yes. Gender of the nurse is dichotomous variable. Male nurse or female nurse, that is dichotomous variable. And salary, earning salary is continuous. So in this situation, in such situation, we are using point by serial correlation. Any problem, idana inathulla problem nu varudhu chedikkunna problem idile problemile namu nerthe parnja pole marks enaanu koduthirikkunnu oru subject nu kittiya marks. Ini ivada dichotomous variable nu parayunnathu സെക്സ് ആണ്, ജെൻഡർ ഓഫ് ദി സ്റ്റുഡൻ്റ് ആണ് ഡൈക്കോട്ടോമസ് വേരിയബിൾ, മെയിൽ ആൻഡ് ഫീമെയിൽ. ആൻഡ് ഫോർ ദി കാൽക്കുലേഷൻ വി അസൈൻ 1 and 0 ടു ബോത്ത് ദിസ് ജെൻഡർ കാറ്റഗറീസ്. വി ആർ 1 ഫോർ മെയിൽ സ്റ്റുഡൻറ്റ് ആൻഡ് 0 ഫോർ ഫീമെയിൽ സ്റ്റുഡൻസ്. ഓക്കെ, ഇത് കോറിലേഷൻ എപ്പോഴും ഒരു ഒരു വാല്യൂ ഉണ്ടായിരിക്കണം. വാല്യൂ വെച്ചിട്ട് മാത്രമേ, സ്കോർ വെച്ചിട്ട് മാത്രമേ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റൂ. നമുക്ക് ഇവിടെ ജെൻഡർ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മെയിൽ ഫീമെയിൽ എന്ന് അങ്ങനെ എഴുതാൻ പറ്റില്ല. എം എഫ് എന്ന് എഴുതി കഴിഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ ഒരു റെപ്രസെൻ്റ് ചെയ്യാനായിട്ടാണ് ഈ പറഞ്ഞ 1 and 0 കൊടുക്കുന്നത്. ഇങ്ങനെയാണ് സാധാരണ ഡൈക്കോട്ടോമസ് വേരിയബിൾ കൊടുക്കാറുള്ളത്. ഒരെണ്ണം 1 കൊടുക്കും, മറ്റൊരു 0 കൊടുക്കും. ഇത് ഇപ്പം കൊടുക്കാട്ടോ, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാം. ഇന്റർപ്രറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് ഇന്റർപ്രറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ഫോർ ദിസ് പോയിന്റ് ബൈ സീരിയൽ കോറിലേഷൻ, ദിസ് ഇസ് ദി ഫോർമുല. ഫോർമുല ദാറ്റ് ഈസ് M1 - M0 divided by standard deviation SN into root of PQ. Yes. So here M1 means the mean of the group received the positive binary variable of 1. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പ്രോബ്ലത്തിലാണെങ്കിൽ 1 കൊടുത്തിരിക്കുന്നത് മെയിലാണ്. അപ്പോ മെയിൽ സ്റ്റുഡൻസിന് കിട്ടുന്ന ദെൻ M0 ഈസ് ദി മീൻ ഓഫ് ദി അതർ ഗ്രൂപ്പ് ദാറ്റ് റിസീവ്ഡ് ദി നെഗറ്റീവ് ബൈനറി വേരിയബിൾ 0. SN ഈസ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഫോർ ദി എൻറ്റയർ ടെസ്റ്റ്. നമുക്കിവിടെ രണ്ട് ഗ്രൂപ്പിനും കിട്ടിയിട്ടുള്ള മാർക്ക് എൻറ്റയർ സ്റ്റുഡൻസിന്റെ മാർക്കാണ് ഇവിടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. Into root of PQ. P is equal to
proportion of the k's in the zero group. Proportion of the k's nu udheshikkapadunnathu number of k's in group assigned zero to proportion of number of cases in group assigned zero to total number of k's. അവിടെ പ്രൊപ്പോഷൻ കണ്ട് ഉദ്ദേശിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ നമ്മൾ അസൈൻ ചെയ്തിരിക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫീമെയിൽ ആണ്. ഈ ഫീമെയിൽ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ എത്ര ഒബ്സർവേഷൻ ഉണ്ട്, ആ ഒബ്സർവേഷൻ ടോട്ടൽ ഒബ്സർവേഷൻ്റെ ആയിട്ടുള്ള പ്രൊപ്പോർഷൻ ആണ് ഇവിടെ പി എന്ന് ഉദ്ദേശിക്കുന്നത്. ക്യു ഈസ് പ്രൊപ്പോർഷൻ ഓഫ് ദി കേസസ് ദാറ്റ് ഈസ് അസൈൻഡ് അസൈൻഡ് ദി നമ്പർ വൺ. ഇതാണ് ഈ ഫോർമുല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വി ഹാവ് total of how many subjects here, total of how many subjects, four, how many participants, four, how many participants, four, eight. Okay. We have eight participants here. Okay, not four. We have eight participants here, subject number, serial number after four up to six. Okay, among these eight students or eight participants, four female and four male and four female. Okay, two male we assign the value of one and two female the value of zero. Appa idu ethrayullu, first of all find the mean for the male group. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിലിന് കിട്ടിയിട്ടുള്ള മാർക്ക് മീൻ ഓഫ് സിക്സ് പ്ലസ് സെവൻ പ്ലസ് മീൻ ഓഫ് സിക്സ് സെവൻ ഫൈവ് എയ്റ്റ്, അതാണ് ആദ്യം കാണേണ്ട മീൻ. ദെൻ മീൻ ഓഫ് ദി സെക്കൻഡ് മീൻ ഓഫ് ദി ഫീമെയിൽ ഇത് കാണണം. അപ്പോൾ എം വൺ ഇത്, എം സീറോ എന്ന് പറയുന്നത് ഇതിൻ്റെ മീൻ. ഈ മാർക്കിൻ്റെ മീനാണ് എം സീറോ, ഈ മാർക്കിൻ്റെ മീനാണ് എം വൺ. ദെൻ find the standard deviation of entire score എന്ന് പറഞ്ഞാൽ എട്ട് പേരുടെയും ഒരുമിച്ച് എടുത്തിട്ട് മീൻ കണ്ടിട്ട് അതിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. ദെൻ പി ഹിയർ മീൻസ് നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഇൻ ഇൻ ഗ്രൂപ്പ് വൺ ഓർ ഗ്രൂപ്പ് ടു. അതിപ്പോൾ എങ്ങനെയായാലും മൾട്ടിപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഏതാദ്യം എടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. പി വേണമെങ്കിൽ നമുക്ക് മെയിലാക്കി എടുക്കാം, അല്ലെങ്കിൽ ഫീമെയിലാക്കി എടുക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ഫോർ ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാലും ത്രീ ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാലും ആൻസർ ഈസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രൊപ്പോർഷൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൊപ്പോർഷൻ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഹാവ് ഫോർ ഒബ്സർവേഷൻ ഔട്ട് ഓഫ് ടെൻ. സോ ഫോർ ബൈ ടെൻ ഇസ് പി ഫോർ ഇസ് ദി വാല്യൂ ഫോർ പി. ആൻഡ് അഗെയിൻ സിമിലർ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ആയതുകൊണ്ട് ഇവിടെയും ഇതുപോലെ തന്നെയാണ്, ഫോർ ബൈ എയ്റ്റ് തന്നെയാണ് ഇവിടെയും പ്രൊപ്പോർഷൻ എന്ന് പറയും, പി എം ക്യൂ എന്ന് പറയും. എന്നിട്ട് ഈ ഫോർമുല അപ്ലൈ ചെയ്യുക, ദെൻ വി വിൽ ഗെറ്റ് ദി പോയിന്റ് ബൈ സീരിയൽ കോർഡിനേറ്റ്സ്. സോ ആർ പി ബി ഈസ് ഈക്വൽ ടു എം വൺ മൈനസ് എം ടു ഓർ ദി ഡിഫറൻസ് ബിറ്റ്വീൻ ഗ്രൂപ്പ് വൺ ആൻഡ് ഗ്രൂപ്പ് ടു ഡിവൈഡഡ് ബൈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് ദി എൻ്റയർ സ്കോർ into root of p into q. p means proportion of the number of cases in group 2 to total number. proportion നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ് പറയുന്നത്, ടോട്ടലിൽ പത്ത് പേരിൽ നാല് പേര് മെയിലാണ്, അല്ലെങ്കിൽ പത്ത് പേരിൽ അഞ്ച് പേര് മെയിലാണ്, അതാണ് ഇവിടെ പ്രൊപ്പോർഷൻ. അതുപോലെ തന്നെ മറ്റേ ഗ്രൂപ്പിൻ്റെ പ്രൊപ്പോർഷൻ. എന്നിട്ട് ഈ ഫോർമുല അപ്ലൈ ചെയ്യുക, ദെൻ വി വിൽ ഗെറ്റ് ദി പോയിന്റ് ബൈ സീരിയൽ വാല്യൂ ഫോർ ദി പോയിന്റ് ബൈ സീരിയൽ. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഈ പ്രോബ്ലം ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ഈ പ്രോബ്ലം ചെയ്ത് നോക്കും കേട്ടോ. നമ്മൾ ഈ കോറിലേഷൻ എല്ലാ പ്രോബ്ലം നമുക്ക് ചെയ്യാനുള്ള സമയമില്ല, വളരെ കുറച്ച് സമയം കൊണ്ടാണ് നമ്മൾ എല്ലാ പ്രോബ്ലം നമുക്ക് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ പോയിന്റ് ബൈ സീരിയൽ എല്ലാ ടെസ്റ്റിൽ നിന്ന് പ്രധാനപ്പെട്ടതും റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ടെസ്റ്റുകളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, so that is the point by serial correlation. By the point by serial means there is one dichotomous and other is continuous variable. pangathulla sahajyam varuna samayathu psm product moment correlation upayogikkan pattilla. we have to choose for the point by serial correlation. next is
Spearman's rank order correlation. This is a non-parametric test because here we use rank order. നമ്മൾ മെറ്റീരിയൽ എല്ലാം എഴുതിയിരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ടുള്ള വേരിയബിൾ ആണ്, ഇന്റർവൽ വേരിയബിൾ ആയിരിക്കാം. പക്ഷെ ഇവിടെ റാങ്കിങ് ചെയ്തിട്ടുള്ള കോറിലേഷൻ, ഓർഡർ കോറിലേഷൻ ആണ് നോക്കുന്നത് കൊണ്ട് ഇത് നോൺ പാരാമെട്രിക് ടെസ്റ്റ്. അപ്പൊ കോറിലേഷൻ ടെസ്റ്റ് തന്നെ ചിലത് പാരാമെട്രിക് ഉണ്ട്, ചിലത് നോൺ പാരാമെട്രിക്. അപ്പോ അനദർ കോറിലേഷൻ ടെസ്റ്റ് ദാറ്റ് ഇസ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ് ഇൻ നോൺ പാരാമെട്രിക് ടെസ്റ്റ്, Spearman rank order correlation. Here, when the data on X or Y or on both variable presented in rank order or for the subject presented in rank order, this type of correlation method is used. Random. ഇതില് രണ്ട് ഇതില് റാങ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം. ഇപ്പൊ എക്സില് നമ്മൾ റാങ്ക് ചെയ്തിട്ട് നോക്കുന്നു, അല്ലെങ്കിൽ വൈയില് നമ്മൾ റാങ്ക് ചെയ്ത് നോക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഡേറ്റയും നമ്മൾ റാങ്ക് ചെയ്ത് നോക്കുന്നു. റാങ്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കോറിലേഷൻ കാണുന്ന ഒരു മെത്തേഡാണ് സ്പിയർമാൻ റാങ്ക് ഓർഡർ കോറിലേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഫോർമുല ഫോർ ദിസ് കോറിലേഷൻ മെത്തേഡ് ഈസ് ഇക്വൽ ടു 1 minus 6 into sum d square divided by n into n square minus 1. ഇതാണ് ഇതിന്റെ ഫോർമുല എന്ന് പറയുന്നത്, സ്പിയർമാൻ റാങ്ക് ഓർഡർ കോറിലേഷന്റെ ഫോർമുല എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫോർമുല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എടുക്കുക. ഹിയർ ഹൗ മെനി പാർട്ടിസിപ്പൻസ്? ഫോർ. യെസ്, four participants applied for a post in an organization and they are tested for a entrance test, and after that four they were interviewed by the expert panel in that observer in that organization. After these two procedure, the organization presented the rank order of those applicants, rank order in the entrance test, written test and also in interview. അപ്പോൾ ഇതിൽ നിന്ന് അവർ question is that, the research question is that the procedure the organization adopted, written test and the interview adopted, whether these two procedure for selecting criteria are correlated or no. That is our research question. രണ്ടും ഇങ്ങനെ ഒരു രണ്ട് പ്രൊസീജിയർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. റിട്ടേൺ ടെസ്റ്റ് കൊടുത്തതിന് ശേഷം നാല് പേരെ അവരുടെ റാങ്ക് പബ്ലിഷ് ചെയ്യുന്നു. ആഫ്റ്റർ ദി റിട്ടേൺ ടെസ്റ്റ് ദേ ആർ ഇന്റർവ്യൂ ആൻഡ് ഓൾസോ ദേ റാങ്ക്സ് ആർ പബ്ലിഷ്ഡ്. ഈ രണ്ട് ക്രൈറ്റീരിയൻ തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ള കോറിലേഷൻ ഉണ്ടോ എന്നുള്ള ഒരു റിസർച്ച് ക്വസ്റ്റ്യനാണ് ഇവിടെ ചോദിച്ചത്. അപ്പൊ നമ്മുടെ ഇവിടെ കേസിൽ ഈ പ്രോബ്ലത്തിൽ ഇറ്റ്സ് നോട്ട് ദി മാർക്സ് ദാറ്റ് ഇസ് ഗിവൺ, ഇറ്റ് ഈസ് ദി റാങ്ക് ഓർഡർ. ഇനി എക്സാമിനേഷൻ ഒരുപക്ഷെ റാങ്ക് ഓർഡർ കൃത്യമായിട്ട് ഡയറക്റ്റ് ആയിട്ട് തരണമെന്നില്ല. യു ഹാവ് ടു റാങ്ക് ദി ഓർഡർ ബേസ്ഡ് ഓൺ ദി മാർക്സ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഈ റിട്ടേൺ ടെസ്റ്റിന് കിട്ടുന്ന നാല് സബ്ജക്റ്റിന് കിട്ടുന്ന മാർക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് കിട്ടിയിട്ടുള്ള മാർക്കാണ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അതിനെ റാങ്ക് ആക്കും. റാങ്ക് ആക്കിയതിനു ശേഷം ഹയസ്റ്റ് മാർക്ക് എന്നുള്ള ഫസ്റ്റ് റാങ്ക് അങ്ങനെ ഓർഡർ ആക്കിയതിനു ശേഷം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഞാനിവിടെ നമ്മുടെ കൺവീനിയൻസ് വേണ്ടിയിട്ട് സമയക്കുറവിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഞാൻ നേരിട്ട് തന്നെ ഇവിടെ റാങ്ക് ആക്കി വച്ചേക്കാണ് ചെയ്യുന്നത്. ഓക്കെ, യെസ്, കാൽക്കുലേഷനിലേക്ക് വരാം. സോ വി ഹാവ് ഫോർ സബ്ജക്ട് എ ബി സി ഡി, ഫോർ ആപ്ലിക്കൻസ് ആൻഡ് ദേ ആർ rank in the written test. That is for the first applicant, the rank written test is third rank, but in interview that applicant got the fourth rank. For this second applicant, in both criteria he or she obtained second rank. Written test in second rank aanu, rank ilum second rank aanu. And for this third applicant, in
in written test, he or she obtained the fourth rank, but in interview obtained the first rank. അപ്പൊ ഈ ക്രൈറ്റീരിയ, ഈ രണ്ട് ക്രൈറ്റീരിയയും ഒരു ഓർഗനൈസേഷൻ നടത്തുന്ന സെലക്ഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ പ്രൊസീജിയറിന്റെ ക്രൈറ്റീരിയ, ഇത് ശരിയാണോ തെറ്റാണോ, എന്തെങ്കിലും കോറിലേഷൻ ഉണ്ടോ എന്നതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, സോ ഫസ്റ്റ് ഓഫ് ഓൾ ഫൈൻഡ് ദി ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ് റാങ്ക് ഓർഡർ, ദാറ്റ് ഇസ് ഡി ഈസ് ഇക്വൽ ടു ആർ എക്സ് മൈനസ് ആർ വൈ. സ്വാഭാവികമായിട്ട് ഇത് മൈനസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻ ഓർഡർ ടു റിമൂവ് ദീസ് മൈനസ് ഐ ടേക്ക് ഇറ്റ്സ് എ സ്ക്വയർ ഓഫ് ദാറ്റ് വാല്യൂ. ഓക്കെ, ദെൻ അപ്ലൈ ദീസ് ഫോർമുല. വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവം. ഓക്കെ, നോക്കൂ, ഇവിടെ ത്രീ മൈനസ് ഡി ഈസ് ഈക്വൽ ടു ഫസ്റ്റ് വൺ ഈസ് ത്രീ മൈനസ് ഫോർ, ടു മൈനസ് ടു, ഫോർ മൈനസ് വൺ, വൺ മൈനസ്. ഇൻ ഓർഡർ ടു അവോയ്ഡ് ദി നെഗറ്റീവ് സൈൻ ദാറ്റ് നമ്പർ സ്ക്വയർ 1094. And take the sum of the d square, that is 14 in this case, 1 plus 9 plus 4, that is 14. And we have, total number of observation, we have only 4 observation here. So the formula is 1 minus 6 into sum d square divided by, ഈ വണ്ണ് പുറത്താണ് കേട്ടോ, ശ്രദ്ധിക്കണേ. ഞാനിപ്പോ ഇങ്ങനെ എഴുതുന്ന സമയത്ത് നിങ്ങൾ എഴുതിയിട്ട് തെറ്റിക്കരുത് കേട്ടോ. വണ്ണിൽ നിന്നാണ് ഇത് മൈനസ് ചെയ്യേണ്ടത്, ഈ പറയുന്ന വാല്യൂ മൈനസ്. അപ്പോ സിക്സ് മൈനസ് സോറി സിക്സ് ഇൻറ്റു സം ഡി സ്ക്വയർ, അതിന്റെ താഴെയാണ് എൻ ഇൻറ്റു എൻ സ്ക്വയർ മൈനസ് വൺ എഴുതേണ്ടത്. ഒരുമിച്ച് എഴുതിയേക്കരുത്, ഒരുമിച്ച് എഴുതി കഴിഞ്ഞാൽ തെറ്റും. നമുക്ക് ഇങ്ങനെ എഴുതാനുള്ള ഒരു സൗകര്യം ഉള്ളതുകൊണ്ടാണ്, അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ വണ്ണുള്ളത് പുറത്ത് എഴുതുക, വൺ മൈനസ് 6 into sum d square divided by n into n square minus 1. Okay, here 6 into 40, that is sum of d square is equal to 14. Number of observation n is equal to 4. So, first, sum d square adu kaanuka, 6 into 14 divided by 4 into 16 minus 1. Nu parayan 6 into 40 divided by 4 into 50. Adu kaanuka. Adu kandayini shesham, 1 minus that. 1 minus here, 1.4. So the answer is 0.4 is the answer. If you know correlation is 0.4. Okay, now we 0.4 ആണ് നമുക്ക് ഇവിടെ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 0.4 ടേബിളിൽ വെച്ച് നമ്മൾ നോക്കുക. ടേബിളിൽ വെച്ച് നോക്കുന്ന സമയത്ത് ടേബിളിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് സിഗ്നിഫിക്കൻസ് റാങ്ക് ഓർഡർ കോറിലേഷന്റെ ടേബിൾ ഞാനകത്ത് ഇല്ല, ഞാനത് ഇതുപോലെ തന്നെയാണ് സ്പിയർമാൻ റാങ്ക് ഓർഡർ. ഇവിടെ പിയേഴ്സൺ കോറിലേഷൻ പോലെ തന്നെയാണ്, രണ്ടാമത്തെ വാല്യൂ ഒക്കെ തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്. ഏതായാലും 0.4 ആയതുകൊണ്ട് ഇത് ഏകദേശം ഇത്രയൊക്കെ വരും, ഒരു 0.95 സോറി 0.90 മുകളിൽ വരും ടേബിൾ വാല്യൂ. അപ്പോ ദോ ദീസ് ടു ക്രൈറ്റീരിയ ആർ പോസിറ്റീവ്ലി കോറിലേറ്റഡ്, ഇറ്റ് ഇസ് നോട്ട് സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കന്റ്, ഓർ വി ആക്സെപ്റ്റ് ദി നൾ ഹൈപ്പോതെസിസ്. ദാറ്റ് ഈസ് ദീസ് ടു ക്രൈറ്റീരിയ ആർ നോട്ട് സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കന്റ് ഫോർ കൺസിഡറിംഗ് ആസ് എ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് നമുക്ക് ഒരു കൺക്ലൂഷനിൽ എത്താം. 0.4 ആയത് ഇപ്പൊ ഞാൻ നേരത്തെ എപ്പോഴും പറയാവുന്ന പോലെ പറയാറുള്ള പോലെ തന്നെ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ആണ് ഇവിടെ പ്രശ്നം. നമ്പർ ഓഫ് ഒബ്സർവേഷൻ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കിട്ടുള്ളൂ, ചെറിയ നമ്പർ ഓഫ് ഒബ്സർവേഷൻ എടുത്ത് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും റിജക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രശ്നമല്ല. ഇറ്റ്സ് റിഗാർഡിംഗ് ദി സൈസ് ഓഫ് ദി സാമ്പിൾ ഇൻ അവർ പ്രോബ്ലം. ഓക്കെ, പ്രോബ്ലം നിങ്ങൾക്ക് തരുന്ന പ്രോബ്ലത്തിൽ പുറമായിരിക്കില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 10 ഡേറ്റയോ 15 ഡേറ്റയോ ഒക്കെ ഉണ്ടാകും നിങ്ങൾക്ക് തരുന്ന എക്സാമിനേഷൻ തരുന്ന പ്രോബ്ലം. പറഞ്ഞല്ലോ കോറിലേഷൻ എപ്പോഴും സെയിം ഡയറക്ഷൻ ആണ് പോസിറ്റീവ്, ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ് നെഗറ്റീവ്. നെഗറ്റീവിനുള്ള എല്ലാം സാധ്യതയുണ്ട്. അപ്പൊ
ഇതിന്റെ കോഫിഷ്യന്റ് ഓഫ് കോറിലേഷന്റെ റേഞ്ച് എന്ന് പറയുന്നത് മൈനസ് വൺ ടു പ്ലസ് വൺ ആണ്. മൈനസ് വണ്ണിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് നമ്മൾ പോകുന്ന ഏത് വരും ഏത് വാല്യൂ നമുക്ക് കിട്ടാം. അതിന്റെ സെന്ററിൽ വരുന്ന സീറോയും കിട്ടാം കേട്ടോ. ഓക്കെ, വേറെ എന്താ ചോദിക്കാൻ വന്നേ? നേരടിക്ക് ഡിസ്റ്റർബ് ചെയ്തു, സോറി. നിങ്ങൾ എന്താ ചോദിക്കാൻ വന്ന സമയത്ത് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു സാർ. നമ്മൾ ഈ റാങ്കിംഗ് ചെയ്യുമ്പോഴേ, സ്കോർസ് തന്നിട്ട് റാങ്കിംഗ് ചെയ്യുമ്പോ ഹയസ്റ്റ് സ്കോറിന് തന്നെ വൺ ഇടണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ലാസ്റ്റ് സ്കോറിനാണെ നമുക്ക്. അല്ല, അങ്ങനെയല്ലേ നമ്മള് സാധാരണ. പക്ഷെ നമ്മുടെ ടെക്സ്റ്റില് ഏറ്റവും ലോവസ്റ്റ് സ്കോറിനാണ് അവര് റാങ്ക് വൺ ഇട്ടേക്കണേ. അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഈ ഡിഫറൻസ് ആണ് നോക്കുന്നത് കൊണ്ട് ഒരേ രീതിയിലാണ് നമ്മൾ റാങ്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഡിഫറൻസ് വരുന്ന സമയത്ത് അല്ലെ ആൻസർ വരുന്ന സമയത്ത് സെയിം ആൻസർ ആയിരിക്കും. ഞാനത് പറയാൻ കാരണം, ലോജിക്കലി പറയാൻ കാരണം, ലോജിക്കലി നമ്മൾ എപ്പോഴും ഹയസ്റ്റ് മാർക്കിനെയാണ് ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത്. അതെ, പക്ഷെ ടെക്സ്റ്റ് ഇത് നോക്കിയപ്പോഴേ കൺഫ്യൂഷൻ ആയി. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഒരെണ്ണത്തിന് ശ്രദ്ധിക്കേണ്ട കാരണം, ഒരെണ്ണത്തിന് ഹയസ്റ്റ് ലോവസ്റ്റും മറ്റേതിന് ലോവസ്റ്റ് ഹയസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതായത് എക്സിനും വൈനും ചെയ്യുമ്പോ ഒരേപോലെ തന്നെ റാങ്ക് ചെയ്യണം അല്ലേ? ഓർഗനൈസേഷനിൽ ഏറ്റവും കുറവ് മാർക്ക് കിട്ടിയ ഫസ്റ്റ് റാങ്കിൽ ഇടോ? അങ്ങനെ ഇടാൻ സാധ്യതയില്ലല്ലോ. ഇല്ല ഇല്ല. അപ്പൊ ഇനി അങ്ങനെ വരുന്ന ചില എന്താണ് നമ്മള് എന്താണ് ഏറ്റവും എന്താണ് ഏറ്റവും മോശമായിട്ട് വരുന്ന സിറ്റുവേഷൻ, ഏറ്റവും കുറവ് അല്ല കൂടുതൽ ഇത് കിട്ടുന്നത് മോശമായിട്ട് കരുതപ്പെടുന്ന ചില സിറ്റുവേഷൻ ഉണ്ടാകാം. മനസ്സിലായോ? അവര് ഓക്കെ സർ, ഒരു ക്ലാസ്റൂമിന്റെ മാർക്കാണ് തരുന്നതെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ സ്റ്റുഡൻസിന്റെ മാർക്കാണ് തരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മള് ഹയസ്റ്റ് മാർക്കുള്ള കുട്ടീനെയാണ് ഫസ്റ്റ് റാങ്കിൽ ഇടുന്നത്. ഫസ്റ്റ് റാങ്കിൽ ഇടുന്നത്, അതെ. മനസ്സിലായി? ഫസ്റ്റ് റാങ്കിൽ ഇടുന്നത് അങ്ങനെയാണല്ലോ. അതെ അതെ. അപ്പൊ അത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മള് ഉദ്ദേശിച്ചത് ഇവിടെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ ആണ്. ഇപ്പൊ ഇവിടെ റിട്ടേൺ ടെസ്റ്റ് എടുത്തിട്ടുണ്ട്, ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അപ്പൊ റിട്ടേൺ ടെസ്റ്റിന്റെ എക്സാമിനേഷന്റെ മാർക്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല, റിട്ടേൺ ടെസ്റ്റിന്റെ മാർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്, റാങ്കിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ട് ചെയ്താൽ പറ്റും, പക്ഷെ സെയിം പ്രൊസീജിയർ തന്നെ രണ്ട് കേസിലും അഡോപ്റ്റ് ചെയ്യണം. ചെയ്യണം, ഓക്കെ. അല്ലെങ്കിൽ വാല്യൂ തെറ്റി പോകും. ഓക്കെ സർ, താങ്ക് യു, താങ്ക് യു. ഡിഫറൻസ് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. സെയിം ഡിഫറൻസ് എടുക്കുന്നത് വരാൻ സാധ്യത. ഓക്കെ, താങ്ക് യു സർ, താങ്ക് യു, താങ്ക് യു. അതില് ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് പല സ്ഥലത്തും റാങ്ക് എടുക്കുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കില് ഇതുപോലെ തന്നെ ലോവസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഈ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു ഒരു എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഫോർമുല തന്നെ ഒരു പ്രോബ്ലം തന്നെ പല ഫോർമുല ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ ഫോർ എക്സാമ്പിൾ പോയിന്റ് ബൈ സീരിയ കോറിലേഷൻ നിങ്ങളിപ്പോ നെറ്റിൽ നോക്കുകയാണെങ്കിൽ വേറെ പല രീതിയിലുള്ള ഫോർമുല കാണാൻ പറ്റും. പക്ഷെ ഏതൊക്കെ ഫോർമുല ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടുന്ന ആൻസർ സെയിം ആയിരിക്കും. അതാണ് ഇതിന്റെ ഒരു അർത്ഥം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും പറഞ്ഞാൽ ഫോളോ ചെയ്യുക, ഇപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് തന്നെ ഫോളോ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പോയിന്റ് വൈസ് ഇതിൽ കോറിലേഷനിൽ ഞാനിപ്പോ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ബുക്കിലേക്ക് കൊടുത്തിട്ടുണ്ട് ലെറ്റർ ഞാൻ നോക്കിയേക്കുന്നത്. ആ ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിലുള്ള സംഭവം ചില ഏത് ബുക്കിലേക്ക് കൊടുത്തിരിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷെ അത് കുറച്ച് ഈസി ആയിട്ടുള്ള മെത്തേഡ് അല്ലാത്തതുകൊണ്ട് ചിലതൊക്കെ ഞാൻ മാറ്റിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സംഭവം നമ്മളിത് അത് ചെയ്ത് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്ത് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെയിം തന്നെ ആൻസർ കിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാകാം ഈ പോയിന്റ് ടു ത്രീ ഫോർ അതിലൊക്കെ ഒരു തേർഡ് ഡെസിമലിലോ ഫോർത്ത് ഡെസിമലിലോ ഒക്കെ എന്നൊരു സാധ്യത ഉണ്ടാകും, ചെറിയൊരു വേരിയേഷൻ. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ടു ഡിജിറ്റ് ആഫ്റ്റർ ഡെസിമൽ എന്ന് പോയിന്റ് എന്ന് വെച്ചത്. സോ ദാറ്റ് ഈസ് സ്പിയർമാൻ റാങ്ക് ഓർഡർ കോറിലേഷൻ. ഇനിയുള്ളത് റിഗ്രഷൻ ആണ്. റിഗ്രഷൻ ഞാനിപ്പോ പറയാൻ നിന്ന് കഴിഞ്ഞാൽ തീരൂല്ല. റിഗ്രഷൻ കുറച്ച് ഇതാണ്. അപ്പൊ ഞാൻ റിഗ്രഷൻ സമയമുണ്ടെങ്കിൽ അവസാനം എടുക്കാം എന്ന് ഞാൻ പറയാം, എന്നിപ്പോ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോ മെയിൻ ആയിട്ടുള്ള പാരാമെട്രിക് നോൺ പാരാമെട്രിക് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ചെയ്യാന്നുള്ളത് കേട്ടോ. ഇപ്പൊ പാരാമെട്രിക്കില് മെയിൻ ആയിട്ട് വരുന്ന ടെസ്റ്റുകൾ ഇത്രയും ടെസ്റ്റുകളാണ് ഉള്ളത്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത പോലെ സ്റ്റുഡൻറ്റി ടെസ്റ്റ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അനോവ, കോറിലേഷൻ. കോറിലേഷൻ മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്ന കോറിലേഷൻ ആണിത്. ബാക്കി കുറെ ഉണ്ടോ കോറിലേഷൻസ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈ സീരിയൽ പോയിന്റ് വൈ സീരിയൽ കണ്ടസ്റ്റാവും ഒക്കെ നമ്മൾ അപ്പുറത്ത് പറയുന്നുണ്ട്, നോൺ പാരാമെട്രിക്കിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ പാരാമെട്രിക് നോൺ പാരാമെട്രിക് എന്ന് തിരിക്കുന്ന സമയത്ത് ചില ടെസ്റ്റുകൾ അവിടെ നമ്മൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ടെസ്റ്റുകളും നമുക്ക് പറയാനുള്ള സമയമില്ല, പ്രോബ്ലം ചെയ്യിക്കാനുള്ള സമയമില്ല. ഇപ്പൊ ഹാഷ് ആൻഡ് മൾട്ടിപ്പിൾ കോറിലേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. പോയിന്റ് വൈ സീരിയൽ ബൈ സീരിയൽ
വൈസീരിയലും പോയിന്റ് വൈസീരിയലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഞാൻ വ്യത്യാസം മാത്രം പറയാം. പ്രോബ്ലം എന്താണ്, ഇക്വേഷൻ ഒക്കെ കാണിക്കുന്നില്ല. പോയിന്റ് വൈസീരിയലും ബൈസീരിയലും എന്ന് പറഞ്ഞാൽ ബൈസീരിയലില് ഈ പറഞ്ഞ രീതിയിൽ രണ്ടും വേരിയബിൾ പലപ്പോഴും ഡൈക്കോട്ടമസ് ആയിട്ടുള്ള നേച്ചറാണ് ബൈസീരിയലിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഇൻഡിപെൻഡന്റ് വേരിയബിളിന്റെ മെഷർമെന്റ് വാല്യൂ അനുസരിച്ച്, സോറി ലെവൽസ് ഓഫ് മെഷർമെന്റ് അനുസരിച്ചിട്ട് നമ്മുടെ ടെസ്റ്റുകൾ ഡിഫറെന്റ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ്. സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് ടു ചൂസ് ദി അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ഫോർ ടെസ്റ്റിംഗ് ദി ഹൈപ്പോത്തസിസ്. ഏതെങ്കിലും ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആൻസർ ആണ് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിക്കൊള്ളുന്നു. കാരണം സെലക്ഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. കൃത്യമായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള കൺക്ലൂഷനിലെത്താൻ പറ്റൂ. അതല്ലാതെ നമ്മൾ ഏതെങ്കിലും സ്റ്റാറ്റിക്സ് ഉപയോഗിച്ചിട്ട്, നമുക്കറിയാവുന്ന ഒരു സ്റ്റാറ്റിക്സ് ഉപയോഗിച്ചിട്ട് അത് ടെസ്റ്റ് ചെയ്തിട്ട് അവസാനം നമ്മൾ പറയണതാണെന്ന് പറയുന്ന സമയത്ത് അത് ശരിയായിക്കൊള്ളണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ലെവൽസ് ഓഫ് മെഷർമെന്റ് ഒക്കെ, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന വേരിയബിളിൽ ഏത് രീതിയിലുള്ള മെഷർമെന്റ് ആണ്, ഓർഡിനലാണോ നോമിനലാണോ ഇന്റർവെല്ലാണോ റാങ്കിങ് ആണോ, ഇതെല്ലാം കൃത്യമായിട്ട് റേഷ്യോ ആണോ, ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം ഈ പറയുന്ന പ്രധാനപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് തീരുമാനിക്കാം. സോ സെലക്ഷൻ ഓഫ് അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഡിസിഷൻ റിഗാർഡിംഗ് ദി അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇസ് ഇമ്പോർട്ടൻറ്റ് ഫോർ ടെസ്റ്റിംഗ് ദി ഹൈപ്പോതിസിസ്. അതർവൈസ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇറ്റ്സെൽഫ് ഈസ് റോങ് ദാറ്റ് മീൻസ് ദി എൻ്റയർ കൺക്ലൂഷൻ ഈസ് ഓർ എൻ്റയർ ഇന്റർപ്രിട്ടേഷൻ ഈസ്. കാരണം സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെ എടുത്തത് ശരിയല്ലെങ്കിൽ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് കഴിഞ്ഞിട്ട് റിസൾട്ടും ഡിസ്കഷനും ഇന്റർപ്രിട്ടേഷനും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, അവിടെ തന്നെ തെറ്റ്. മെത്തഡോളജിയിൽ ഒരു ഇമ്പോർട്ടൻ്റ് റിസർച്ച് മെത്തഡോളജിയിൽ ഒരു ഇമ്പോർട്ടൻ്റ് പാർട്ടാണ് അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന്. നമ്മൾ സാധാരണ സിനോപ്സിസ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എഴുതണം അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് എഴുതുകയാണെങ്കിൽ ചില സമയത്ത് എക്സാമിൻ ഇവാലുവേറ്റ് ചെയ്യുന്ന ആളുകൾ ഏത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണെന്ന് ചോദിക്കും. അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് എഴുതുന്ന സമയത്ത് നമ്മൾ ഡേറ്റ കിട്ടിയെന്ന് വെച്ചാൽ അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് എന്ന് സിനോപ്സിസ് എഴുതുന്ന സമയത്ത് സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ചിട്ട് അപ്രോപ്രിയേറ്റ് ആണെന്ന് പറഞ്ഞ സമയത്ത് ഏതാണ് അപ്രോപ്രിയേറ്റ് എന്നതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടെന്ന് വേണമെങ്കിൽ ചില ആളുകൾ അങ്ങനെ എഴുതാറുണ്ട്, ഇറ്റ്സ് അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് യു ആർ യൂസ് ഫോർ ടെസ്റ്റിംഗ് ദി ഹൈപ്പോതിസിസ് വേണമെങ്കിൽ എഴുതാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സെലക്ഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് വെരി ഇമ്പോർട്ടൻറ്റ്, സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് ഇസ് ഇമ്പോർട്ടൻറ്റ്. വി ഇൻഫർ ഓർ വി ടെസ്റ്റ് ദി ഹൈപ്പോതിസിസ് യൂസിങ് ദി സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതല്ല, സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ എൻ്റയർ റിസർച്ച് ക്വസ്റ്റ്യനെ അഡ്രസ്സ് ചെയ്യുന്നത്. ഓർ വി ആർ ട്രൈയിങ് ടു മേക്ക് ദി കൺക്ലൂഷൻ, മേക്ക് ദി ഇൻഫറൻസ് അബൌട്ട് അവർ ഫോർമുലേറ്റഡ് ഹൈപ്പോതിസിസ്. ഓർ വി ആർ അഡ്രസ്സിങ് യു ആർ ട്രൈയിങ് ടു ആൻസർ ദി റിസർച്ച് ക്വസ്റ്റ്യൻ ദറ്റ് ഇസ് പോസ്ഡ് ഇൻ അവർ സ്റ്റഡി. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇപ്പൊ എവിടെയാണ് പോയിന്റ് ബൈസീരിൽ ഉപയോഗിക്കുന്നത്, എവിടെയാണ് ബൈസീരിൽ ഉപയോഗിക്കുന്നത്, എവിടെയാണ് പൈപ്പ് കോഫിഷ്യന്റ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് സ്പിയർമാൻ ഉപയോഗിക്കുന്നത്, എവിടെയാണ് ബി എസ് എൻ പ്രോഡക്റ്റ് മൂവ്മെന്റ് ഉപയോഗിക്കുന്നത്, ഇതെല്ലാം കൃത്യമായിട്ടുള്ള ധാരണ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ റാങ്കിംഗ് ആണ് രണ്ട് ഒരേപോലത്തെ വാല്യൂ എന്ന് നമ്മൾ സെയിം വാല്യൂ എന്ന് ടൈഡ് റാങ്കിംഗ് ഉപയോഗിക്കണം. ടൈഡ് റാങ്കിംഗ് അപ്പൊ വേറെ ഇക്വേഷൻ ആണ്? ഇല്ല ഇല്ല, സെയിം ഇക്വേഷൻ ഉപയോഗിച്ചു. സെയിം തന്നെ ഇക്വേഷൻ, സെയിം തന്നെ. അവിടെ വരുന്ന സംഭവം എന്ന് പറയുന്നത് റാങ്കിംഗ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്കൊരു നാല് ടൂ എന്നുള്ളത് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാൻ വിചാരിച്ചു, രണ്ട് പ്രാവശ്യം സാധാരണ റാങ്ക് ഓർഡറിൽ ഈ രീതിയിലുള്ള ഇത് വരാൻ സാധ്യതയില്ല. കാരണം റാങ്ക് ഓർഡറിൽ വരില്ല, പക്ഷെ നമ്മൾ ഈ എന്താണ് മാർക്ക് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടുപേര് അല്ലെങ്കിൽ നാല് പേര് ഒരു പക്ഷെ ഒരു പ്ലേസിൽ വരാം, സെക്കൻഡ് പ്ലേസിൽ വരാം. ഫോർ എക്സാമ്പിൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ മൂന്ന് സബ്ജക്ട് സെക്കൻഡ് പ്ലേസിൽ വരാണെങ്കിൽ അതിൻ്റെ ആവറേജ് കാണുക, അപ്പോൾ അതിൽ റാങ്ക് കൊടുക്കുക. ഒരാളെ ഇപ്പം മൂന്ന് പേര് വരാണെങ്കിൽ, ഇപ്പോൾ രണ്ട് എന്ന് പറഞ്ഞ പൊസിഷനിൽ സെക്കൻഡ് റാങ്കിൽ മൂന്ന് പേര് വരാണെങ്കിൽ ചെയ്യേണ്ട സംഭവം എന്ന് പറയുന്നത് ഈ മൂന്ന് പേരെയും സാധാരണ രീതിയിൽ ഓർഡർ ചെയ്യുക എന്ന് പറഞ്ഞാൽ 2, 3, 4 എന്നുള്ള രീതിയിൽ ഓർഡർ ചെയ്യുക, റാങ്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ആവറേജ് എടുക്കുക.
അതിന്റെ ആവറേജ് എടുത്തതിന് ശേഷം ഈ സെക്കൻഡ് റാങ്ക് കിട്ടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ആ ആവറേജിന്റെ വാല്യൂ കൊടുക്കും. ടു ത്രീ ഫോർ ആണെങ്കിൽ ഇപ്പൊ മൂന്ന് പേര് സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നു. അപ്പൊ സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്ന സമയത്ത് ആദ്യത്തെ സെക്കൻഡ് പൊസിഷനിൽ വന്ന ആൾക്ക് നമ്മൾ സെക്കൻഡ് കൊടുക്കും, പിന്നെ എല്ലാം ഒരു ഒരേ ഒരു പൊസിഷൻ തന്നെ ഉണ്ട്. രണ്ടാമത്തെ ആൾക്ക് നമ്മൾ സെക്കൻഡ് പൊസിഷനിൽ വന്ന ആൾക്ക് ത്രീ കൊടുക്കുന്നു, മൂന്നാമത് വന്ന ആൾക്ക് നമ്മൾ ഫോർ കൊടുക്കുന്നു. അതിനുശേഷം ടു പ്ലസ് ത്രീ പ്ലസ് ഫോർ കണ്ടതിന് ശേഷം അതിന്റെ ആവറേജ് കണ്ടതിന് ശേഷം ഈ വന്ന ആളുകൾക്ക് എല്ലാം ഈ മൂന്ന് പേർക്കും ഈ ടൂ ത്രീയും ഫോറും മാറ്റിയിട്ട് നമ്മൾ പിന്നെ കൊടുക്കുന്നു. ആ കിട്ടുന്ന വാല്യൂ ആണ് പിന്നെ നമ്മൾ കൊടുക്കും ഈ മൂന്ന് പേർക്കും. ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ കാൽക്കുലേഷൻ ചെയ്യുന്നത് അല്ല, സാധാരണ രീതിയിൽ നമ്മള് ടൈഡ് റാങ്കിങ് വരുന്ന സമയത്ത് ഇതേ ഇക്വേഷൻ തന്നെ കൊടുക്കാം. ഇനി ടൈഡ് റാങ്ക് വരുന്ന സമയത്ത് ടെക്സ്റ്റില് വേറെ ഇക്വേഷൻ ആണ് കൊടുത്തതെങ്കിൽ നമുക്ക് അത് നോക്കാം. എനിക്ക് തോന്നുന്നത് രണ്ട് രീതിയിലുള്ള ഇക്വേഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ തെറ്റാണോ നമ്മൾ ടൈഡ് റാങ്കിന്റെ ഇക്വേഷൻ ഉപയോഗിച്ച തെറ്റി പോകുമോ ആൻസർ? ഇല്ല, രണ്ട് ഇക്വേഷൻ ചെയ്ത് സെയിം ആൻസർ ആണ് കിട്ടുന്നത്. ഞാൻ അത് രണ്ടും ട്രൈ ചെയ്തു, രണ്ട് ഇക്വേഷൻ ചെയ്യുമ്പോൾ സെയിം ആൻസർ ആണ് കിട്ടുന്നത്. നമ്മള് ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. ഞാൻ ഈ പറഞ്ഞ രീതി മറ്റേത് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പൊ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളിപ്പോ ചെയ്യുന്നത് എസ് പി എസ് എന്ന പ്രോഗ്രാം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ മെനക്കെട്ടിരുന്ന് കുട്ടി ചെയ്യാന്നുള്ളത് ഒരു വലിയൊരു നേരത്തെ കിട്ടുന്ന സമയത്ത് അസൈൻമെന്റ് ഒക്കെ നോക്കണം. നമുക്ക് നമ്മൾ എല്ലാ പ്രോബ്ലംസ് കൃത്യമായിട്ട് ചെയ്ത് നോക്കും. നമുക്ക് വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് കാൽക്കുലേറ്റർ തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്ത് തന്നെ നോക്കുന്നു. സാധാരണ രീതിയിൽ ഈ പ്രോബ്ലം കിട്ടി കഴിഞ്ഞാൽ എസ് പി എസ് ലെ പ്രോഗ്രാമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഡേറ്റ നമ്മള് കോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന്റെ കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടും. ഈ ഡയറ്റ് റാങ്കിങ് ഒരാൾ നിങ്ങൾ ആരോ ഒരു പറഞ്ഞ പോലെ രണ്ടിനും ഒരു ആൻസർ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, അതെല്ലാം ഡിഫറെന്റ് ആൻസർ ആണെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്യാം. എനിക്ക് അങ്ങനത്തെ സംശയം ഡിഫറെന്റ് ആൻസർ വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാൻ രണ്ട് സാധാരണ രീതിയിൽ റാങ്ക് ഈ ടയർ റാങ്കിങ് വരുന്ന സമയത്ത് സെയിം ഇക്വേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് അവർ ഉപയോഗിക്കുന്നത് ഒരു പക്ഷേ ഈ ഡെസിമല് വരുന്ന സമയത്ത് റാങ്കിങ് ഡിഫറൻസിനെ ഏതെങ്കിലും രീതിയിൽ എന്താണ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വേറെ ഇക്വേഷൻ ഉപയോഗിച്ചതായിരിക്കാം തോന്നുന്നത്. സെയിം ആൻസർ സാധ്യതയുള്ളത് അത് രണ്ടും വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. ഞാനിത് നോക്കിയിട്ടില്ല. So that is a Spearman rank order. Yes. Selection of appropriate states is very important. ഒരു കാര്യം ചെയ്യും, ഒരു ഫൈവ് മിനിറ്റ്സ് ഇന്റർവൽ കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കേട്ടോ. ഇനിയിപ്പോ നോൺ പാരാമെട്രിക് ടെസ്റ്റ് ആണ്, അത് നമുക്ക് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. ഓക്കെ,
ഹലോ
Hello. Hello. Yes, sir. Yes, sir. Nice. Read again, then, do. Yes. Yes, sir. Okay. Yes, next is high school test job. So next portion of this inference. Hello, inference. Sir. Hello, is, sir. Yes. Hello. Hello, hello. Sir. എന്താ അറിയില്ല ഇന്ന് കൊറേ പേർക്ക് കയറാൻ പറ്റുന്നില്ല. ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് വണ്ണിൽ നിക്കുകയാണ് സ്റ്റുഡൻസ്. ഓക്കെ, അപ്പൊ ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കൊറേ പേർക്ക് ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് വൺ കഴിഞ്ഞപ്പോ കയറാൻ പറ്റണില്ല. അതെന്താ പ്രോബ്ലം? അതെ അതെ അതെ, അവിടുന്നാണ്. അതെ, ഞാനത് കുട്ടികളെ കേൾക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. We'll see what അതെ അതെ, അത് അതുകൊണ്ടാണ് എനിക്ക് കയറാൻ പറ്റിയില്ല 101 കഴിഞ്ഞപ്പോ. ഓക്കെ, എന്തായാലും സാറ് കണ്ടിന്യൂ ചെയ്തോളൂ, നമുക്ക് നോക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആഫ്റ്റർ ദ ക്ലാസ്. ഓക്കെ, സ്റ്റുഡൻസിനോടും അതെ, അവരോട് ബാക്കിയുള്ളവരോട് പറയാം. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ. ഓക്കെ, okay, the students also are not supposed to say send the message as break. The Sindhu madam edum you can ask some queries in the messages no angane endengilum parnittu ittam illi message box. Okay, say okay, sir, thank you. Okay, thank you. So the next part of this inferential statistics, that is non parametric test. In non parametric tests also there are different type of statistics used, statistical method used according to the problem that is addressed in research. And the major test only we discussed here, the first one, that is the chi-square test. This test is very commonly used statistical method for testing hypothesis. It helps the investigator or the student to determine whether the variables are independent of each other or whether there is a pattern of dependence between two or more variables. If there is a dependence, the investigator can claim that the two variables have a statistical relationship with each other. Two types of two variables, that is independent and dependent variable, and using this test, using the chi-square test, we are testing whether there is a dependence between the variables, between independent variable and dependent variable. Okay, yes. So the formula for finding the chi-square test is equal to, test is chi-square, that is sum of O minus E the whole squared divided by E. O means observed frequency in each category. We will explain it later. And E, expected frequency in corresponding category. And here in this case, the number of degrees of freedom is number of rows and columns. We'll go for a problem, then we can discuss. Okay, this is the problem for calculating the chi-square test, for finding the value of the chi-square test. Here are the two variables, that is gender and color. Here both the male and female participants prefer two colors, red and yellow.
the question here is whether there is a dependence between the gender and color. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലും ഫീമെയിലും റെഡും യെല്ലോയും കളറ് കൊടുത്തതിന് ശേഷം അവരുടെ അടുത്ത് അവരുടെ മോസ്റ്റ് പ്രിഫേർഡ് കളർ ഏതാന്ന് ചോദിക്കും. അതിൽ മെയിൽ ഇത്രയും പേര് റെഡ് പ്രിഫർ ചെയ്യുന്നു. സിമിലർലി ഫീമെയിൽ കളത്തിന് അല്ലെങ്കിൽ മെയിൽ ഇത്രയും പേര് യെല്ലോ പ്രിഫർ ചെയ്യുന്നു, ഫീമെയിൽസ് ഇത്രയും പേര് പ്രിഫർ ചെയ്യുന്നു. സോ ഹിയർ ഇൻ ദിസ് ക്വസ്റ്റ്യൻ എ ടോട്ടൽ ഓഫ് 100 male and female, male it consists of 60 male and 40 females, and out of 60 males, 32 males preferred the color of red and 28 yellow. Okay, and out of 40 females, 18 preferred red and 22 preferred yellow. Question is whether there is a dependence between gender of a person and color preference. ഇതാണ് നമ്മുടെ question എന്ന് പറയുന്നത്. ഈ questionനെയാണ് നമ്മൾ കൈ സ്ക്വയർ കൊണ്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്കെയിൽ എന്ന് പറയുന്നത് നോമിനൽ സ്കെയിൽ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്പർ ഓഫ് ഒബ്സർവേഷൻ മാത്രമേ ഉള്ളൂ. നമ്പർ ഓഫ് ഒബ്സർവേഷനിൽ ഇപ്പൊ 60 മെയിൽസിൽ 32 റെഡ് കളർ പ്രിഫർ ചെയ്യുന്നു, 28 യെല്ലോ കളർ പ്രിഫർ ചെയ്യുന്നു. വേറെ ഏതൊരു ക്വസ്റ്റ്യനെയറും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്കോറൊന്നും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇവിടെ ഇത്രയും പേര് ഒരു കാറ്റഗറിയിലേക്ക് വരുന്നു. അപ്പോൾ റെഡ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് മെയിലിൽ 32 വരുന്നു, യെല്ലോ എന്ന് പറയുന്ന കാറ്റഗറിയിൽ 28 വരുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, സോ ഈ ഒബ്സർവ്ഡ് ഫ്രീക്വൻസി ഈസ് 32. നമ്മുടെ നമ്മൾ ഒബ്സർവ് ചെയ്തിരിക്കുന്നതാണ് തന്നിരിക്കുന്ന പ്രോബ്ലം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതല്ല കേട്ടോ, തന്നിരിക്കുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് ബ്രാക്കറ്റിന് പുറത്തുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രോബ്ലം. ബ്രാക്കറ്റ് ഇട്ടിരിക്കുന്ന എന്റെ എക്സ്പെക്ടഡ് ഫ്രീക്വൻസിയാണ്, അത് നമ്മൾ കണ്ടുപിടിച്ച് ചെയ്തേക്കുന്നത് എഴുതിയേക്കുന്നതാണ്. ഓക്കെ, സോ ഹിയർ ഒബ്സർവ്ഡ് ഫ്രീക്വൻസി ഓ ഈസ് ഗീവൺ ഹിയർ ഔട്ട്സൈഡ് ദിസ് ബ്രാക്കറ്റ്. And expected frequency, we have to find it out. Expected frequency ആണ് നമ്മളുടെ കണ്ടുപിടിച്ചത്. For finding the expected frequency for the first cell, the formula is concerned സെല്ലിലുള്ള concerned സെല്ലിന് corresponding ആയിട്ടുള്ള റോ ടോട്ടലും കോളം ടോട്ടലും the total of row into total of column divided by total number of observation, that is the expected frequency for that cell. Here for the first cell, nokku first cell ile there are 32 and 20, so the total is 60 is the total score for total frequency in row wise. And here for the 32 column wise, that is 50. So 60 into 50 divided by total number of observation. Here the total number of observation is 100. Okay, so 60 into 50 divided by 100, that is 30. So similarly, find the expected frequency for other cells. Okay, but 28 in the expected frequency 60 ആണ്. ഇവിടെ റോ വൈസ് ഉള്ള ടോട്ടൽ എന്ന് പറയുന്നത് കോളം വൈസ് എന്ന് പറഞ്ഞാൽ 50 ആണ്. അപ്പോൾ സെയിം തന്നെയാണ്, 30 ആണ് ഇവിടെ വേണ്ടത്. ഇനിയും ഈ കേസിൽ ഇതുപോലെ തന്നെ നമ്മൾ ഇത്ര എവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തിയററ്റിക്കലി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് 60 ആണ് രണ്ട് കളറാണ് ഉള്ളതെങ്കിൽ ഈക്വലി ഇവർ ഇത് പ്രിഫർ ചെയ്യുക എന്നുള്ളതാണ്. 60 പേര് കൊടുത്തതിന് ശേഷം രണ്ട് കളർ പ്രിഫർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോബബിലിറ്റി അനുസരിച്ച് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് തിയററ്റിക്കൽ ലെവലിൽ നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് 60 പേരില് പകുതി ആൾക്കാർ റെഡ് ചെയ്യണം, പകുതി ആൾക്കാർ യെല്ലോ പ്രിഫർ ചെയ്യണം. ദാറ്റ് ഈസ് ദി തിയററ്റിക്കലി വാട്ട് വി എക്സ്പെക്ട്. ബട്ട് വി ഒബ്സർവ് ദാറ്റ് ഔട്ട് ഓഫ് 60, 32 പ്രിഫേർഡ് ദി റെഡ് ആൻഡ് 28 പ്രിഫേർഡ് ദി യെല്ലോ. നീ താഴെ നോക്കി അടുത്തേക്ക് നോക്കൂ, 40 ആണുള്ളത്. 40 ഉള്ള സമയത്ത് ഈക്വലി ആണ് രണ്ട് കളർ കൊടുത്തതിന് ശേഷം
പ്രിഫർ ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഈക്വൽ ആയിട്ട് രണ്ടുപേര് സോറി രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ സമയത്ത് രണ്ട് കളർ ഈക്വൽ ആയിട്ട് ഈ 40 പേര് ഈക്വൽ ആയിട്ട് പ്രിഫർ ചെയ്യണമെന്നുള്ള തിയറിറ്റിക്കൽ അസംപ്ഷൻ. അതിനെ നമ്മൾ ഫോർമുല ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിന്റെ ഫോർമുല ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇത് കണ്ടുപിടിക്കാം, വളരെ ഈസി ആയിട്ട് തന്നെ കണ്ടുപിടിക്കാം. ഫോർമുല ഒന്നും ഉപയോഗിക്കണമെന്നില്ല, ഈ ഒരു പ്രോബബിലിറ്റി നമ്മൾ നോക്കി വെച്ചാൽ ഇപ്പൊ ഇതായത് കൊണ്ടാണ് ടൈക്കലി നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ സെല്ല് കൂടും തോറും ഇത് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ തെറ്റാൻ സാധ്യതയുണ്ട്. ഓക്കെ, യെസ്. സോ ഫൈൻഡ് ദി എക്സ്പെക്ടഡ് ഫ്രീക്വൻസി ഫോർ ഓൾ സെൽസ് ഇൻ ദിസ് വേ, ഇയർ 30, 30, 20, 20. ഓക്കെ, ദെൻ ഫൈൻഡ് ദി ഡിഫറൻസ് ബിറ്റ്വീൻ ഒബ്സർവ്ഡ് ഫ്രീക്വൻസി ആൻഡ് എക്സ്പെക്ടഡ് ഫ്രീക്വൻസി. നമ്മൾ സാധാരണ പറയും പോലെ ഇവിടെ നെഗറ്റീവ് വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിനെ സ്ക്വയർ ചെയ്യും. So, O minus E the whole square divided by expected frequency. ഈ കണക്ക് ഈ ഓരോ സെല്ലിലും ഇത് കണ്ടതിന് ശേഷം ടേക്ക് ദി സം ഓഫ് ദിസ് വാല്യൂ, ദാറ്റ് ഇസ് ദി കൈ സ്ക്വയർ. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാന്നല്ലേ ഉള്ളൂ, ഒന്ന് ചെയ്ത് നോക്കിയേ. ചെയ്ത് നോക്കിയതിന് ശേഷം ഞാൻ ചെയ്തേക്കണക്കാണ്. ഓക്കെ, പെട്ടെന്ന് ചെയ്യും. ഫൈൻഡ് ദി O minus E the whole square divided by E for each cell. Here there are how many cells? 1, 2, 3, 4. Four cells. Four cells. Four cells. The observed frequency, expected frequency, square it. That is, that expected frequency is going to divide it. Then you get the value. Then you get the four value. That is the guy's square. Okay, Benji. Hello. Hello. Yes, sir. Yes, sir. സ്ലൈഡ് കാണുന്നില്ലെന്നോ? ഇല്ലേ, സ്ലൈഡ് കാണുന്നില്ലേ? ഹലോ, സ്ലൈഡ് കാണുന്നില്ല? കാണുന്നുണ്ട്? ജമീല സി പി സ്ലൈഡ് ഇസ് നോട്ട് ഷോയിങ്. ഇവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്, മലയാളത്തിൽ കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അതെ, ഇടയ്ക്ക് സിന്ധു മാഡം വന്ന് പറഞ്ഞിട്ടുണ്ട് സ്റ്റുഡൻസ് ക്യാൻ പ്ലേസ് ദയർ ക്വയറീസ് നോക്കിയിട്ടുണ്ട് കേട്ടോ. ചോദിക്കുന്നുണ്ട് പല ആളുകളും. നിങ്ങൾക്ക് ഇതൊരു ഇന്നത്തെ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് സ്ലൈഡ് കാണുന്നില്ല എനിക്ക്. ഒട്ടും ഇതുവരെ കിട്ടിയിട്ടേ ഇല്ല സ്ലൈഡ്. ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. മറ്റുള്ളവർ കാണുന്നുണ്ടല്ലോ, മറ്റുള്ളവർക്ക് കാണുന്നുണ്ടല്ലോ, എനിക്ക് കാണുന്നുള്ളൂ. എനിക്ക് കാണുന്നില്ല സാർ. അയ്യോ, അല്ല സാറിന്റെ രണ്ട് ഐഡി ഉണ്ട്. രണ്ടാമത്തെ ഐഡിയിൽ പോയിട്ട് പിൻ ചെയ്ത സ്ലൈഡ് കാണാം. ഓക്കെ, ഏറ്റവും അവസാനം സാറിന്റെ പേര് തന്നെ ഒരു ഐഡിയും കൂടി ഉണ്ട് അതിനകത്ത്. സ്ലൈഡ് കിട്ടിയില്ല. സ്ലൈഡ് ഞാൻ മാഡത്തിന് അയച്ചുകൊടുത്തോ? നിങ്ങൾക്ക് കൊടുക്കുന്നാണോ കൊടുക്കുന്നാണോ എന്ന് പറഞ്ഞിരുന്നു മാഡം. മാഡത്തിനെ ഒന്ന് ഓർമ്മിപ്പിക്കൂ, എനിക്ക് നിങ്ങളുടെ ഇതൊന്നും അറിയില്ലല്ലോ. ഏ, ഞാൻ അതുകൊണ്ടാണ് മാഡത്തിന് അയച്ചെടുത്തത്. വേഗം ചെയ്യണം കേട്ടോ, എളുപ്പമാണ്. ഓ മൈനസ് ഇ ദി ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഇ ആൻഡ് സം ഓൾ ഇ സ്ക്വയർ. ആകെ നാല് സെല്ലാണുള്ളത്. വി വിൽ ഒബ്ടെയിൻ ഫോർ ഓ മൈനസ് ഇ ദി ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഇ ആൻഡ് ആഡ് ഓൾ ദി വാല്യൂ, ദാറ്റ് ഇസ് ദി കൈ സ്ക്വയർ വാല്യൂ. ആൻഡ് യൂസിംഗ് ദി ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഫൈൻഡ് ദി ടേബിൾ വാല്യൂ. സാറിന് സ്ലൈഡിൽ കാണിച്ചിരിക്കുന്നത് ബൈ 32 ആണ്. തേർട്ടി ടു മൈനസ് 3, 30 by divided by 2
ഫോർ മൈനസ് തേർട്ടി ടു അതാണ് തെറ്റെന്ന് പറഞ്ഞേ അതാണോ തെറ്റെന്ന് പറഞ്ഞത് അല്ല ഫോർ ഡിവൈഡഡ് ബൈ തേർട്ടി ടു ഫോർ ഡിവൈഡ് ബൈ തേർട്ടി ആണ് വേണ്ടത് ഞാൻ തേർട്ടി ടു എഴുതിയേക്കും ഞാൻ എഴുതിയേക്കുന്നത് ഒബ്സർവ്ഡ് ഫ്രീക്വൻസി ആണ് നോട്ട് എക്സ്പെക്ടഡ് ഒബ്സർവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോബ്ലം തന്നിരിക്കുന്നതാണ് ഒബ്സർവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എഴുതിയത് തെറ്റാണ് തെറ്റിപ്പോയതും തെറ്റിച്ചും എഴുതുന്നുണ്ട് കേട്ടോ ഇത് തെറ്റിച്ച് എഴുതിയതാണ് തെറ്റിപ്പോയതായി മിക്കവാറും സെയിം വാല്യൂ ഒക്കെ ആണ് വരുന്നത് വലിയ വ്യത്യാസമൊന്നും ഇല്ല കാരണം ഇവിടെ നോക്കൂ ആദ്യത്തെ രണ്ടെണ്ണം പറഞ്ഞ രീതിയിൽ സെയിം വാല്യൂ തന്നെയാണ് തേർട്ടി ടു മൈനസ് തേർട്ടി ഡിവോൾ സ്ക്വയർ എന്ന് പറയുന്ന സമയത്ത് രണ്ടും സെയിം വാല്യൂ തന്നെയാണ് ബോത്തറി തന്നെ ഇല്ല വലിയ രണ്ടാമത്തത് അങ്ങനെ തന്നെയാണ് എയ്റ്റീനും ട്വന്റി ടു വരെ അത് രണ്ടും ടുവിന്റെ ഡിഫറൻസ് ആണുള്ളത് മൈനസ് ആണ് ഒന്ന് പ്ലസ് ആണ് പക്ഷെ സ്ക്വയർ ചെയ്യുന്ന സമയത്ത് മൈനസും പ്ലസ് ഒക്കെ ഒരുപോലെയാവും ചെയ്തു കഴിഞ്ഞോ ചെയ്തു കഴിഞ്ഞോ ആർക്കെല്ലാം ആൻസർ കിട്ടിയോ ഹലോ പോയിന്റ് ഫൈവ് സിക്സ് ഇത്തി ആൻസർ യെസ് സോ ഇറ്റ് ഈസ് പോയിന്റ് വൺ ത്രീ ആരാണ് പോയിന്റ് വൺ ത്രീ യെസ് ഓക്കെ പോയിന്റ് സിക്സ് സിക്സ് രണ്ടുപേര് പോയിന്റ് സിക്സ് സിക്സ് എഴുതിയിട്ടുണ്ട് ദെൻ വൺ ജോർജ് പോയിന്റ് ഫൈവ് സിക്സ് എഴുതിയിട്ടുണ്ട് എത്രയാണ് ഇപ്പോ ആൻസർ എവിടെ നമുക്ക് ഫിക്സ് ചെയ്യണം പോയിന്റ് സിക്സ് സിക്സ് ആണ് കൂടുതൽ എഴുതിയിരിക്കുന്നത് ഓക്കെ ടോട്ടൽ ആൻസർ വരുന്ന സമയത്ത് ശരിയാണ് കാരണം അതിന് ചെറിയ മിസ്റ്റേക്ക് വേറെ എവിടെയും മിസ്റ്റേക്ക് വെച്ചിട്ടുണ്ട് ഓക്കെ So the answer is 0.6666 is the answer and so we obtain the chi square value of 0.66 and here also we have to compare table value with calculated value with table value here the degrees of freedom means number of rows minus 1 into number of columns Here we have two rows and two columns. So 2 minus 1 into 2 minus 1. Okay. So the degrees of freedom is 1. We go for checking with the table value. This is the table value. So 1 is the degrees of freedom. Pirano. Is it clear this table? Is table here clear? Hello. Yes, sir. Hello. No. Yes. So degrees of freedom. One is degrees of freedom, and we have to check with the point 0.5. That is in fifth column. Sorry, fourth column. So degrees of freedom. Degrees of freedom is
3.84 is the degrees of freedom. Sorry, table value. Number of rows minus number of column. Column. Yes. So the table value is 3.84, but our calculated value is 0.66. That means we accept the null hypothesis, that is, there is no dependence of gender on the color preference. Okay, or we can say that there is no difference between preference of the color for both male and female. ഇതിൽ നിന്ന് ഈ പ്രോബ്ലത്തിൽ നിന്ന് മെയിൽ ഒരു പർട്ടിക്കുലർ കളറാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. മെയിലോ അല്ലെങ്കിൽ ഫീമെയിൽ ഒരു പർട്ടിക്കുലർ കളറാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. റെഡ് ആണ് മെയിലിന് ഇഷ്ടമെന്നോ അല്ലെങ്കിൽ യെല്ലോ ആണോ ഫീമെയിലിന് ഇഷ്ടമെന്നോ നമുക്ക് പറയാം. സോ ദെയർ ഇസ് നോ ഡിപ്പെൻഡൻസ് ഓഫ് കളർ പ്രിഫറൻസ് ഫോർ ദി ജെൻഡർ ബൈ കമ്പ്യൂട്ടിംഗ് ദി chi square value by for this problem. Okay, yes, but you guys id chi square ka vittichu cheyu nokku to. Another important test, non parametric test, is Mann-Whitney U test. This test is used to compare a hypothesis regarding the equality of medians. The logic is simple. Since the U statistics test, if the two samples are drawn from the identical population, equality of median follows. Same population, we draw two samples. So these two samples are having equal medians. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സാമ്പിൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മീഡിയൻ ഈക്വൽ ആയതുകൊണ്ട് തന്നെ അത് തമ്മിൽ ഡിഫറൻസ് പാടില്ല. മീൻസ് ദേർ ഇസ് നോ സിഗ്നിഫിക്കൻ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദി മീഡിയൻ ഓഫ് ദീസ് ടു സാമ്പിൾ. ദാറ്റ് ഇസ് നൾ ഹൈപ്പോതെസിസ് ഫോർമുലേറ്റഡ് ഇൻ ദിസ് പ്രോബ്ലം ഫോർ യൂസിങ് ദിസ് ടെസ്റ്റ്. യെസ്, ആൻഡ് ദിസ് ടെസ്റ്റ് ഈസ് എ കൗണ്ടർ of the student test in parametric test. In para two sample for two groups, here is also we compare the mean two groups. In parametric we are using mean and standard deviation. Here instead of mean, median is used. Okay, so this is the counterpart of the parametric test of student test. So this is the test for sorry problem for testing the Mann-Whitney test. Example: the following data shows the age at which diagnosis of type 2 diabetes in young adult. Question is the age at diagnosis different for males and females? So this is the data for the age at which diagnosed for both two groups, that is both male and female. For the male, the age is 19 22 16 29 24, and for female 20 11 17 and 12. Question is the age at diagnosis of diabetes differ for males and females? രണ്ട് പേരിലും രണ്ട് നമ്മൾ ഏജ് കൊടുത്തിട്ടുണ്ട്, മെയിൽസിനും ഫീമെയിൽസിലും ഒരു സ്റ്റുഡൻസിൻ്റെ സോറി ഈ പാർട്ടിസിപ്പൻസിൻ്റെ സബ്ജക്റ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ, ഇത് തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ, ഏജ് മെയിലിലും ഫീമെയിലും ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, so for the calculation of the Mann-Whitney test, first step is to rank the score irrespective of the group. Okay, ipo ivada thannirikkunna score values
ഹാവ് ടു ബി റാങ്ക് റെസ്പെക്റ്റീവ് ഓഫ് ദി ഗ്രൂപ്പ്. രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ ഗ്രൂപ്പിനെ നമ്മൾ മാറ്റിയിട്ട് ആ ഡേറ്റ ആശ്രയിച്ച് എടുത്തതിന് ശേഷം അതിനെ റാങ്ക് ചെയ്യുക എന്നുള്ളതാണ്. റാങ്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് ലോവസ്റ്റ് ഹയസ്റ്റ് ആണ്. കാരണം ഏജ് ആറ്റ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് നേരത്തെ എന്ന് പറയുന്നത് എപ്പോഴും ഏജ് 11 എന്ന് പറയുന്നത് നേരത്തെ ആയതുകൊണ്ട് അതിൽ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പൊ 11, 12, 24, and 29. How many? 1, 2, 3 in males. There are 5 data, and for female, there is only 4 data. Okay. So first step is to rank this score irrespective of the group. Second is sum rank two group separately. Third, calculate U. U means Mann-Whitney. Mann-Whitney test. Calculate the U for Mann-Whitney for two groups. Determine the significance by comparing the smaller value of U with the table. ഇതിനെ രണ്ടിനും separate ആയിട്ടുള്ള U കാണുക. രണ്ട് ഗ്രൂപ്പിനും സെപ്പറേറ്റ് ആയിട്ട് ഗ്രൂപ്പ് കാണുക. സ്മോളർ വാല്യൂ കൊണ്ട് ടേബിൾ വാല്യൂ കമ്പയർ ചെയ്യും. ഓക്കെ. യെസ്. ആൻഡ് ഫോർ കാൽക്കുലേറ്റിംഗ് ദി മാൻ-വിറ്റ്നി ടെസ്റ്റ് ഫോർമുല ഈസ് യു ഈസ് ഈക്വൽ ടു എൻ വൺ ഇൻറ്റു എൻ ടു. എൻ വൺ ഇൻറ്റു പ്ലസ് എൻ വൺ ഇൻറ്റു എൻ വൺ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ ടു മൈനസ് സം ആർ വൺ ഫോർ ഗ്രൂപ്പ് വൺ. ഡു ദി സെയിം ഫോർ ദി അതർ ഗ്രൂപ്പ്. ഓക്കെ, ഇവിടെ രണ്ട് ഗ്രൂപ്പാണുള്ളത്. സെയിം ഫോർമുല ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ ആർ വൺ എന്നുള്ളത് ആർ ടു ആണെന്നുള്ളതാണ്. യെസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം റാങ്ക് ചെയ്യുക, ഇറസ്പെക്റ്റീവ് ഓഫ് ദി ഗ്രൂപ്പ് റാങ്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നോക്കൂ, റാങ്ക് ചെയ്തേക്കണം നോക്കുക. 11 ആണ് ഇതിൻ്റെ മിനിമം ഏജ് എന്ന് പറഞ്ഞത്. സോ 11 ഗോട്ട് ദി ഫസ്റ്റ് റാങ്ക്, ദെൻ 12, ദാറ്റ് ഈസ് സെക്കൻഡ് റാങ്ക്, ദെൻ 16, തേർഡ്, ദെൻ 17, ഫോർത്ത്, 19, ഫിഫ്ത്ത്, then there is 6, yeah, 26 26 22 7 24 8 and 29 9. You have 9 score. Okay, then sum the rank for two groups separate. So rank the score for the group 1, that is for male, and sum the rank for group 2, that is for female. So we the score sum is the 32 in the case of male group and 13 in the case of the female. Then you apply this formula for calculating U. N1 into N2 plus N1 into N1 plus 1 divided by 2 minus sum R1. So now here N1 is equal to, what is the N1 here? Five. N1 means five. Number of observations for the group 1. 5 is five. The number of observations group 1. Yeah. Then N2, that is 4 is the, yeah. So 5 into 4 plus N1, that is 5 into 5 plus 1. N1 plus 1 divided by 2 minus minus some R1, that is 30. So the answer is 20 plus 5 into 5 plus 1, that is 30 divided by 2, 50. So answer is 20 plus 5, sorry, 20 plus 50 minus 30. The answer is 3. Similarly calculate for U4, that is second group. N1 into N2, that is same. N2, that is 4 into 4 plus 1 divided by 2. 4 into 5, that is 20 divided by 2, 10. So 20 plus 10 minus 13. Sum of the rank score for the group 2 is 10. So 20 plus 10, that is 7. Okay, so we obtain 2 U or Mann-Whitney score for Mann-Whitney value for this problem 3 and 7. Okay, and compare the smaller value with the
ടേബിൾ വാല്യൂ. ഇവിടെ സ്മോളർ വാല്യൂ എന്ന് പറഞ്ഞത് 3 ആണ്, സ്മോളർ വാല്യൂ എന്ന്. സോ ദീസ് 3 ഹാസ് ടു ബി കമ്പയർ വിത്ത് ദി ടേബിൾ വാല്യൂ. ഐ ഡോണ്ട് നോ വെദർ ദിസ് ടേബിൾ ഈസ് ക്ലിയർ ഓർ നോട്ട്. ക്ലിയർ ആണോ അല്ല അല്ലേ? ക്ലിയർ ആണോ ടേബിൾ? യെസ് സർ, ക്ലിയർ. ഓക്കെ, യെസ്. We are taking the N1 and N2. So we have N1 is 5. N1 is 5 and N1 is 5 and N1 is 5 and N2 is 4. So here the table value is 2 is the table value for that degrees of freedom. Okay, for the N1 N2, 2 is the table value. So we obtained we reject in hypothesis. That means age at which diabetes type 2 diabetes diagnosis differ for male and female. ഇതില് നോക്കൂ, ആരുടെ ഇതില് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഏത് ഗ്രൂപ്പിനാണ് നേരത്തെ വരുന്നതെന്ന് നമുക്കറിയാം. ഫോർ ദി ഗ്രൂപ്പ് ഫോർ മെയിൽ ഗ്രൂപ്പ് 19, 22, 16, 29, 24. ഫോർ ഫീമെയിൽസ് 20, 11, 17 and 12. ഏത് ഗ്രൂപ്പിനാണ് വരുന്നത്? ഏത് ഗ്രൂപ്പിനാണ് ആദ്യം ഡയഗ്നോസ് ചെയ്യുന്നത്? ഗ്രൂപ്പ് ഏത് ഗ്രൂപ്പിനാണ്? യെസ്, ഫീമെയിൽ ഗ്രൂപ്പ്. അപ്പോൾ ഫീമെയിൽ ഗ്രൂപ്പിനാണ് ടൈപ്പ് ടു ഡയബറ്റിസ് നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്യുക. സോ വി റിജക്ട് ദി നൾ ഹൈപ്പോതെസിസ് ദാറ്റ് ദേർ ഈസ് നോ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ഏജ് അറ്റ് വിച്ച് ടൈപ്പ് ടു ഡയബറ്റിസ് ഡയഗ്നോസിസ് ഫോർ ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ. So we reject the null hypothesis. That means we accept the alternative hypothesis. There are significant difference. There are gender significant difference, or there are significant difference between male and female on the age at which type 2 diabetes diagnosis. That is our conclusion, or that is our inference. Okay. അപ്പോൾ സ്റ്റുഡൻറ്റ് ടെസ്റ്റ് തന്നെയാണ് ഇവിടെ നമ്മൾ റാങ്ക് ഓർഡറാണ് കൊടുക്കുന്നത്. അപ്പോൾ റാങ്ക് ഓർഡർ കൊടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ മാൻവിറ്റി ഉപയോഗിക്കുന്നത്. ഏജാണ്, ഏജിന് നമ്മൾ മാൻവിറ്റി ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ മാൻവിറ്റി ഉപയോഗിക്കുന്നത്. ഇനി ഇതിൽ പലപ്പോഴും ഇതിൻ്റെ കാൽക്കുലേഷനിൽ മീഡിയാണ് വരുന്നത്. ഓക്കെ, then another test that is Pushkal values. Pushkal values is ഇതിന്റെ പ്രോബ്ലം ചെയ്ത് നോക്കണോ? നമ്മൾ പ്രോബ്ലം ചെയ്ത് നോക്കാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പെട്ടെന്ന് പോകുന്നത്. ചെയ്ത് നോക്കണോ? മാൻമിറ്റി നോക്കണോ? കോറിലേഷൻ ചെയ്താണല്ലേ നമ്മൾ സ്പിയർമാൻ ചെയ്തില്ലല്ലോ, പിഎസ്എം പ്രൊഡക്റ്റ് മൂവ്മെന്റ് ചെയ്ത് പിന്നൊന്നും ചെയ്തില്ല. ഇത് ചെയ്യണോ? പ്രോബ്ലം ചെയ്യണോ? ഹലോ, ഹലോ, 84 എല്ലാവരും പോയി. എല്ലാരും പോയി പോകുന്നുണ്ടല്ലേ സർ? ചില സമയത്ത് നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് കട്ടായി ഡ്രോപ്പ് ആയി പോവാണ് സർ. 83 ആയി. ഞാൻ ചോദിച്ചത് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തതിലേക്ക് ഏതായാലും കംപ്ലീറ്റ് ആക്കുമല്ലോ നമ്മൾ ചെയ്യാം. നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്തിട്ട് വരാം. അപ്പൊ നിങ്ങളൊരു പ്രോബ്ലം, ഈ നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്തിട്ട് വരാം എന്നുള്ളത് ആൻസറൊക്കെ പറയോ?
സാറിന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കാമെന്ന് ആരോ പറഞ്ഞു, അതാരാണ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഞാനാണ്. പേരൊന്നും പറഞ്ഞു. ശാന്തിയാണോ പറയുന്നത്? അല്ല, നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ചെയ്ത് ഞാൻ പറഞ്ഞ ആൻസർ നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ആൻസർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ എല്ലാവരും ഒരുപോലെയാണ്, നമുക്ക് നോക്കാം. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് പ്രോബ്ലം ഇപ്പൊ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പ്രോബ്ലം ഇപ്പൊ ചെയ്യണമെന്നില്ല. നിങ്ങൾ ചെയ്തതിന് ശേഷം പക്ഷെ വേറൊരു പ്രശ്നം വരും. ആ ഞാൻ പ്രോബ്ലം തരാം. ഞാൻ പ്രോബ്ലം തന്നതിന് ശേഷം നിങ്ങൾ ചെയ്ത് തരിക, ചെയ്ത് വന്നിരിക്കുക. അപ്പൊ ഞാൻ ആ പ്രോബ്ലം ചെയ്ത് വെക്കാം. അപ്പൊ നമുക്ക് ആൻസർ വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ഇവത്തില് നമ്മൾ റാങ്ക് ചെയ്യുന്നത് ഇറ്റ് ഈസ് ഫ്രം സ്മോളസ്റ്റ് നമ്പർ ടു ബിഗ്ഗസ്റ്റ് നമ്പർ. ഇവിടെ സ്മോളസ്റ്റ് നമ്പർ എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് ഇപ്പൊ ഒരു ഏജ് ആയതുകൊണ്ട് ആദ്യം വരുന്നവർ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? ഫസ്റ്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആദ്യം ഡയബറ്റീസ് വരുന്ന ആൾക്കാര് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ ഡയബറ്റീസ് വരുന്ന ആൾക്കാര് എന്നാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പൊ അത് റിവേഴ്സ് ഓർഡറിൽ ചെയ്താൽ നമ്മുടെ ആൻസർ വ്യത്യാസമാവും. വ്യത്യാസമാകും. സോ ഡിപെൻഡ്സ്. അപ്പൊ ഇത് ഹൗ ഡു യു ഡിസൈഡ്? യു ഷുഡ് ഡു ഇറ്റ് ഇൻ ദി അസെൻഡിങ് ഓർഡർ ഓർ ഡിസെൻഡിങ് ഓർഡർ ഫോർ ദിസ് പ്രോബ്ലം? ഫോർ ദിസ് പ്രോബ്ലം മേ ബി ഇൻ ദി അസെൻഡിങ് ഓർഡർ. പക്ഷെ മാർക്സ് ആണെങ്കിൽ ഇറ്റ് വിൽ ബി ഡിസെൻഡിങ് ഓർഡർ. ഇവിടെ നമ്മൾ പറയണത് ഒരു ഏജ് ആയതുകൊണ്ട് ഏജ് എപ്പോഴും നമ്മള് ഫസ്റ്റ് എന്ന് ഉദ്ദേശിക്കപ്പെടുന്ന ആദ്യം എന്ന് പറയുന്നത് യങ്ങർ ഏജ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. വൺ എന്ന് പറയുന്നത് യങ്ങർ ഏജ് ആണ്, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ പറയുന്നത്. ഓക്കെ, നമുക്ക് പറഞ്ഞതില് ഡിസൈൻ ഞാൻ നോക്കിയിട്ടില്ല. ഏത് ഡിസൈനിങ് ആയിട്ടുള്ള നമുക്ക് നോക്കാന്ന് പറഞ്ഞു. സെയിം തന്നെ ആൻസർ കിട്ടുന്നു, ആൻസർ കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പക്ഷെ നോക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, സാധാരണ രീതിയിൽ നമ്മൾ ഡിസിഷൻ എടുക്കുന്നത് ഡേറ്റയുടെ ഒരു നേച്ചർ അനുസരിച്ചിട്ടാണ്. അസെൻഡിങ്ങിലാണോ ഡിസെൻഡിങ്ങിലാണോ നമുക്കൊരു ഒരു അസംഷൻ ഉണ്ടല്ലോ. ഒരു മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് ഏതാണ്, അല്ലെങ്കിൽ ഏജ് എന്ന് പറയുന്ന സമയത്ത് ഫസ്റ്റ് ഏതാണ്, ഒരു അസംഷൻ. ആ അസംഷൻ അനുസരിച്ചിട്ടാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഹലോ. Yes, sir. Yes, so you write the problem now. Yes, same then I'm going to call you. But there are male, female, that's right. Right? So you can write the age and the age. Yes. Data, I'm going to write the age. I'm going to write the age. I'm going to write the age. ഞാനിപ്പോ തരുന്ന പ്രോബ്ലം ഞാൻ തന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് മാറിപ്പോകും. ഓക്കെ, സോ യു റൈറ്റ് ഫോർ മെയിൽ ഫോർ മെയിൽസ് ഫൈവ് ടെൻ സിക്സ് 5, 10, 6, 8, 8, 12. Okay. So in females, 4, 13, 7, 9, 8, 11 and 9. Okay. So repeat the four males, the group of males, 5, 10, 6, 8, 12. For females, 4, 13, 1, 3, 7 and 9. Okay. Sir.
നമുക്കിപ്പോ ഈ വാല്യൂസ് ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂ വന്നാൽ നമ്മൾ എങ്ങനെ റാങ്ക് ചെയ്യും? അതാണ് അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടൈഡ് റാങ്ക് നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആരോ ചോദിച്ചില്ലായിരുന്നോ ടൈഡ് റാങ്ക് എങ്ങനെ ചെയ്യുന്നെന്ന് ചോദിച്ചില്ലേ? സെയിം ഓർഡർ വരുന്നു കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ പ്രോബ്ലം ചെയ്യുക, ചെയ്തിട്ട് നാളെ എന്റെ ആൻസർ പറയും. ഓക്കെ, അത് നമുക്ക് ടേബിൾ വാല്യൂ എടുക്കാൻ പേര്. So next is another non-parametric test, that is Kruskal Wiley's. Sir, a table value. Sir, a table value. Yes. Table value. Table value. Where is the cursor? Okay, thank you. Thank you, sir. Yes. 4, 5. No. Degrees of freedom. N1, N2. N2 is equal to 4, N1 is equal to 5. തിരിച്ചു കൊടുക്കുക, രണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. 5, 2, 5, 4 രണ്ടിലും വരുന്ന വാല്യൂ എന്ന് പറയുന്നത് ടേബിൾ വാല്യൂ എന്ന് പറയുന്നത് 2 ആണ്. ഇവിടെ നമ്മുടെ ടേബിൾ വാല്യൂ ലെസ് ആയതുകൊണ്ട് നമ്മൾ നൾ ഹൈപ്പോതിസിസ് റിജക്ട് ചെയ്യും. Yes, another non-parametric test that is commonly used, not much commonly. It is a non-parametric counterpart of the ANOVA in the case of the parametric. Compare the median of several populations to see whether they are all the same or not. Yes, ANOVA means more than two groups. Okay, so if there are two groups only, then we use this Mann-Whitney test. If there are more than two groups for the comparison in non-parametric test, Kruskal-Wiley's group. It is viewed as the ANOVA based on the rank transformed data. Step is, first of all, rank the score irrespective of the groups. That means all groups combined from the smallest to largest. എനിക്ക് തോന്നുന്നത് ഇതിനിങ്ങനത്തെ ഒരു ഡിസിഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, നമുക്ക് ചെക്ക് ചെയ്യാം സ്മോളസ്റ്റ് ലാർജസ്റ്റ് ആവണോ എന്ന് തോന്നുന്നുണ്ട്. ടോട്ടൽ ദി റാങ്ക് ഫോർ ഈച്ച് ഓഫ് ദി സാമ്പിൾ, നമ്മൾ നേരത്തെ ചെയ്തു തന്നെ സാമ്പിൾ അല്ലെ ഒരു ഗ്രൂപ്പ് ലൈക്ക് ഗ്രൂപ്പ് 1, 2, 3 എക്സെട്ര 3, 4 ദെൻ കാൽക്കുലേറ്റ് ദിസ് ക്രിസ്കൽ വാല്യൂസ് ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് യൂസിങ് ദി ഫോർമുല എച്ച്. ഫോർമുല ഈസ് 12 divided by n into n plus 1 into sum r square divided by n minus 3 into n plus 1. Here n is total number of the cases. Capital N is total number of the cases. Small n is the number of the cases in each group or different group. Sum r square is the sum of the rank squared for a given group cases. Sum of the rank squared for every group, each group. Same തന്നെയാണ് ഇവിടെ റാങ്ക് സ്ക്വയർ ചെയ്തതിനു ശേഷം apply this form. 12 divided by n into n plus 1 into sum of sum r square. Sum r square എന്ന് പറയുന്നത് r square ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ sum r square എന്ന് കൊടുത്തിരിക്കുന്നത്. Sum of sum r square divided by n, ഓരോ ഗ്രൂപ്പിലും ഡിഫറെന്റ് n ആയിരിക്കും ഉണ്ടാവും. അപ്പൊ ഓരോ ഗ്രൂപ്പിന്റെ sum r square divided by n കണ്ടതിന് ശേഷം അത് സം ചെയ്യും മൈനസ് 3 ഇൻറ്റു ഓർഡർ നമ്പർ ഓഫ് ദി കേസസ് മൈനസ് 3 × 3 + 3 × n + 1 ഓർഡർ നമ്പർ ഓഫ് ദി കേസസ് + 1 വി വിൽ ഡൂ ദിസ് പ്രോബ്ലം ഓൺ ക്രിസ്കൽ വാല്യൂസ് നെക്സ്റ്റ്. ഓക്കെ.
today I think now we can finish. So the formula is 12 കഴിഞ്ഞിട്ട് എല്ലാം താഴെയാണോ ഡിനോമിനേറ്റർ ആണോ വാല്യൂസ് ഓൺവേഴ്സ് ഹലോ സാറേ ഫോർമുല ഫോർമുലയിലെ എച്ച് ഇസ് ഈക്വൽ ടു 12 ബൈ എന്ന് പറയുമ്പോൾ എല്ലാം ഡിനോമിനേറ്റർ ആണോ ഫോർമുലയാണോ ആ എച്ച് ഇസ് ഈക്വൽ ടു എന്നുള്ള ഫോർമുലയിൽ ഇതാണ് ഞാൻ പ്രോബ്ലം നിർത്തം ചെയ്തിട്ടില്ല പ്രോബ്ലം മാത്രം ചെയ്തിട്ടുള്ളൂ ഐ മീൻസ് ആൻസർ സ്റ്റെപ്സ് എല്ലാം ചെയ്തിട്ടില്ല ഇവണും ടീച്ചർസ് കണ്ടു വെച്ചെന്നുള്ളത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല പ്രോബ്ലം നിങ്ങൾക്ക് തന്നിട്ട് ചെയ്യിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു ഓക്കെ എനിവേ നമുക്ക് അത് അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്യാം അപ്പൊ നമുക്ക് പ്രോബ്ലം കൂടി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്യാം ഒരേ ഒരു എക്സാമ്പിളും കൂടി ഒന്ന് കാണിക്കോ ഒരു മിനിറ്റ് കേട്ടോ പോയിന്റ് ബൈ സീരിയൽ ഞാൻ ഒരു മിനിറ്റ് ഞാൻ ആ സ്ലൈഡ് മാറ്റിയായിരുന്നു ഇപ്പൊ ഷെയർ ചെയ്യാം കേട്ടോ നോൺ പാരാമെട്രിക്ക് വേറെ സ്ലൈഡിലായിരുന്നു പോയിന്റ് വൈസ് ഇതല്ലേ പോയിന്റ് വൈസ് സീരിയൽ ഹലോ പോയോ പോയിന്റ് വൈസ് സീരിയൽ ചോദിച്ചോളൂ ഞാൻ സ്റ്റെപ്പ് ചെയ്തിട്ടില്ല ഫോർമുല മാത്രമേ എഴുതിയിട്ടുള്ളൂ പറഞ്ഞുതരാം ഫസ്റ്റ് ഓഫ് ഓൾ ഫൈൻഡ് ദി മീൻസ് ഫോർ ടു ഗ്രൂപ്പ്സ് നമ്മുടെ ഈ പ്രോബ്ലത്തില് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത് മെയിലും ഫീമെയിലും സബ്ജക്ട് ഡിഫറൻസ് മാർക്കില് വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മെയിലിൽ നിന്ന് ഫീമെയിലേക്കോ അല്ലെങ്കിൽ ഫീമെയിലിൽ നിന്ന് മെയിലിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ സ്വാഭാവികമായിട്ടും സീറോ കൊടുത്തിരിക്കുന്നത് ഫീമെയിലായതുകൊണ്ട് നമുക്ക് ഫീമെയിലിൽ നിന്ന് മെയിലിലേക്ക് പോകുന്നതായിട്ട് കാണിക്കേണ്ടി വരും കാരണം ഇവിടെ സീറോയാണ് നമ്മൾ ചെറുതായിട്ട് കൊടുത്തിരിക്കുന്നത് അപ്പൊ ചോദ്യം എത്ര ഉള്ളൂ ഫീമെയിലിൽ നിന്ന് മെയിലിലേക്ക് പോകുന്ന സമയത്ത് മാർക്ക് കൂടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ഞാൻ നേരത്തെ ഇവിടെ എഴുതിയിരിക്കുന്ന പോലെ എന്താണ് ഒന്നിൽ നിന്ന് മറ്റതിലേക്ക് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഇതിലുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ടോ എന്നാണ് നോക്കുന്നത് ഇവിടെ ഇവിടെ എക്സാമ്പിൾ കൊടുത്തിരുന്നത് ഡസ് ഡ്രഗ് എ ഓർ ഡ്രഗ് ബി ഇംപ്രൂവ് ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് അപ്പൊ ഇവിടെയും ഇതുപോലെ തന്നെ നമ്മള് ഒന്നെങ്കിൽ ഇതിന്റെ പോസിറ്റീവ് ഡയറക്ഷൻ നോക്കുക അല്ലെങ്കിൽ നെഗറ്റീവ് ഡയറക്ഷൻ നോക്കുക പോസിറ്റീവ് ഡയറക്ഷനിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ കോറിലേഷൻ ഇല്ല എന്നുള്ളതാണ് നമ്മൾ എഴുതുന്നത് അപ്പൊ ഇവിടെ കോറിലേഷൻ നെഗറ്റീവ് ആവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം മെയിലിൽ നിന്ന് ഫീമെയിലേക്ക് പോകുന്ന സമയത്ത് കാരണം വണ്ണിൽ നിന്ന് സീറോയിലേക്കാണ് പോകണം മെയിലിൽ നിന്ന് ഫീമെയിലേക്ക് പോകുന്ന സമയത്ത് മാർക്ക് കൂടുന്നുണ്ടെന്ന് പറയും അതല്ല ഇവിടെ പോസിറ്റീവ് തന്നെയാണ് കോറിലേഷൻ വരുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ഫീമെയിലിൽ നിന്നും മെയിലിലേക്ക് പോകുമ്പോറും അല്ലെങ്കിൽ ഫീമെയിൽ ഗ്രൂപ്പിൽ നിന്നും മെയിൽ ഗ്രൂപ്പിലേക്ക് പോകുമ്പോറും സ്റ്റുഡൻസ് പോകുക എന്ന് ഉദ്ദേശിക്കുന്നത് ജെൻഡർ മാർഗം എന്നുള്ളത് ഞാൻ ആ കാറ്റഗറി പറഞ്ഞാണ് അങ്ങോട്ട് നീങ്ങുന്ന സമയത്ത് മാർക്ക് സ്കോർ കൂടുന്നുണ്ടെന്നുള്ളതാണ് ക്ലിയറായോ ഹലോ അപ്പോ സ്റ്റെപ്സ് എന്നിവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഫൈൻഡ് ദി മീൻസ് ഫോർ ടു ഗ്രൂപ്പ്സ്
ഇവിടെ രണ്ട് ഗ്രൂപ്പിനെ നമ്മൾ മെയിൽ ഗ്രൂപ്പിനെ വൺ എന്ന് കൊടുത്തിരിക്കുന്നത് കോറിലേഷൻ കാണുന്ന സമയത്ത് എപ്പോഴും സ്കോർ വേണം. സ്കോർ തമ്മിൽ നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് സ്കോർ ഉണ്ടായിരിക്കണം, ഒന്ന് എക്സ് ഒന്ന് വൈ ആയിരിക്കണം. അപ്പൊ ഇവിടെ എക്സ് എന്ന് പറയുന്ന സ്കോർ വണ്ണ് വൈനറും സ്കോർ ആണ് ഇവിടെ മാർക്കായിട്ട് വരുന്നത്. ഗ്രൂപ്പിൽ വരുന്നത് സീറോ എന്ന് പറയുന്ന സ്കോറും ഫൈവ് എന്ന് പറയുന്നത്. അപ്പൊ സീറോ ആണ് എക്സ് ആയിട്ട് വരുന്നത്. മറ്റേതിൽ ഇനി ഇവിടെ നമ്മൾ രണ്ട് ഗ്രൂപ്പിന്റെ മീൻ കാണുന്ന സമയത്ത് മാർക്കിന്റെ മീൻ നമ്മളിവിടെ കാണാം എന്ന് പറഞ്ഞാൽ മീൻ ഫോർ ഗ്രൂപ്പ് വൺ. ഗ്രൂപ്പ് വൺ ദാറ്റ് ഈസ് അസൈൻഡ് വാല്യൂ ഓഫ് വൺ എന്ന് പറഞ്ഞാൽ മെയിൽ ഗ്രൂപ്പിന്റെ മീൻ കാണുക ഫസ്റ്റ് സ്റ്റെപ്പ്. അതുപോലെ തന്നെ ഫീമെയിൽ ഗ്രൂപ്പിന്റെയും മീൻ കാണുക എന്ന് പറഞ്ഞാൽ സിക്സ് പ്ലസ് സെവൻ പ്ലസ് ഫൈവ് പ്ലസ് എയ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ ദാറ്റ് ഈസ് എ മീൻ ഫോർ മെയിൽ ഗ്രൂപ്പ് ആൻഡ് സിമിലർലി ഫോർ ദി മീൻ ഫോർ ഫീമെയിൽ. അപ്പോൾ എം വൺ മൈനസ് എം സീറോ എന്നിവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എം വൺ എന്നുള്ളത് നമ്മൾ മെയിലിനാണ് ഇവിടെ വൺ കൊടുത്തിട്ടുള്ളത്. സോ ഫൈൻഡ് ദി ഡിഫറൻസ് എം വൺ മൈനസ് എം സീറോ ഓർ ഫൈൻഡ് ദി ഡിഫറൻസ് ബിറ്റ്വീൻ ദി മീൻ ഓഫ് ഫീമെയിൽ ആൻഡ് സോറി മീൻ ഓഫ് മെയിൽ ആൻഡ് ഫീമെയിൽ. വണ്ണും സീറോയും ഈ ഗ്രൂപ്പിനെ റെപ്രസെൻ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ഒരു വാല്യൂ മാത്രമാണ്, അത് കോഡ് ചെയ്തിരിക്കുന്ന വാല്യൂ മാത്രം, അല്ലാതെ വേറെ ഒന്നും മീനിങ് ഒന്നുമില്ല. ഓക്കെ, അത് ക്ലിയർ ആയോ? യെസ് സർ, ക്ലിയർ ആയി. ദെൻ ഡിവൈഡഡ് ബൈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് ദി എൻറ്റയർ സ്കോർ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് ദി എൻറ്റയർ സ്കോർ കാണണമെന്നുണ്ടെങ്കിൽ ഈ എട്ട് സ്കോറും ഒരുമിച്ചെടുത്തതിന് ശേഷം അതിന്റെ മീൻ കണ്ടിട്ട് മീനിൽ നിന്നും ഓരോ സ്കോറിന്റെ ഡീവിയേഷൻ കാണുക, ആ ഓരോ സ്കോറിന്റെ ഡീവിയേഷനെ സ്ക്വയർ ചെയ്യുക. സ്ക്വയർ ചെയ്തതിന് ശേഷം അതിന്റെ സം എടുത്തിട്ട് അതിന്റെ സ്ക്വയർ റൂട്ട് കാണും. സ്ക്വയർ റൂട്ട് കാണുന്ന സമയത്ത് നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ദാറ്റ് ഈസ് എസ് എൻ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് ദി എൻറ്റയർ ടെസ്റ്റ് ഓർ എൻറ്റയർ സ്കോർ. നമുക്ക് സ്കോർ രണ്ട് ഗ്രൂപ്പിനെ ഒരുമിച്ച് സ്കോർ നമ്മൾ എടുക്കും. Then, so m1 minus m2 m0 divided by sn into root of, ആ റൂട്ട് കോമൺ ആണ് കേട്ടോ, നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ എഴുതാൻ പറ്റാത്തത് കൊണ്ടാണ് എം വൺ മൈനസ് എം സീറോ ഡിവൈഡ് ബൈ എൻ എന്നുള്ളത് ഒരു ടേമും. ദെൻ റൂട്ട് ഓഫ് പി ഇൻറ്റു ക്യു. പി മീൻസ് പ്രൊപ്പോർഷൻ ഓഫ് ദി നമ്പർ ഓഫ് കേസസ് ഇൻ ദി ഗ്രൂപ്പ് സീറോ ഓർ ഇൻ സീറോ ഗ്രൂപ്പ് ടു ദി ടോട്ടൽ നമ്പർ. നമ്മൾ പ്രൊപ്പോർഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, അതായത് നമ്മൾ ടോട്ടൽ നമ്പറിൽ നിന്ന് ഈ സീറോ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എട്ടാണ് ഉള്ളത്, എട്ട് പേരിൽ നാല് പേര് എന്ന് പറഞ്ഞാൽ ഫോർ ബൈ എയ്റ്റ്, അതാണ് അതിന്റെ പ്രൊപ്പോർഷൻ. രണ്ട് ഈക്വൽ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ബി ഈസ് ഈക്വൽ ടു ഫോർ ബൈ എയ്റ്റ് ഇൻ ദിസ് കേസ് ആൻഡ് ക്യൂ ഈസ് ഓൾസോ സെയിം, കാരണം സെയിം നമ്പർ ആണ്, സെയിം നമ്പർ ആയതുകൊണ്ട് അവിടെയും ഫോർ ബൈ എയ്റ്റ്. അപ്പൊ റൂട്ട് ഓഫ് ഫോർ ബൈ എയ്റ്റ് ഇൻറ്റു ഫോർ ബൈ എയ്റ്റ്. ഇത് എന്താണ് നമ്മള് കാൽക്കുലേറ്റ് ചെയ്ത് പി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രൊപ്പോർഷൻ ഓഫ് ദി കേസസ് ഇൻ ഗ്രൂപ്പ് സീറോ ടു നമ്പർ ഓഫ് കേസസ്. പ്രൊപ്പോർഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, അതായത് നമ്മൾ എടുത്തിരിക്കുന്ന ടോട്ടൽ പോപ്പുലേഷനിൽ നിന്ന് ഗ്രൂപ്പ് സീറോയില് എത്ര പേരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹാഫ് ആണ് പ്രൊപ്പോർഷൻ എന്ന് പറയണത്. മനസ്സിലായോ? എട്ട് പേരിൽ നാല് പേര് ഗ്രൂപ്പ് ടുവിലുണ്ട്, സോറി ഗ്രൂപ്പ് സീറോയിലുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പ് വണ്ണിലും എട്ടില് നാല് പേരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ് ഫൈവ് ഒരു രണ്ട് കേസ്. മനസ്സിലായോ? ഫോർ ബൈ എയ്റ്റ്. ഫോർ ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ ദേർ ആർ ഫോർ കേസസ് ഔട്ട് ഓഫ് എയ്റ്റ് കേസസ് ഇൻ ഗ്രൂപ്പ് അസൈൻഡ് ആസ് സീറോ ഓർ ഗ്രൂപ്പ് അസൈൻഡ് ആസ് വൺ. ഇവിടെ രണ്ടും നമ്മൾ ഒന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഈ എപ്പോഴും ഈ ഗ്രൂപ്പ് എപ്പോഴും ഈക്വലായിട്ട് വരണമെന്നില്ല. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അറിയാൻ പറ്റും, നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും ഇതൊന്നും ഈക്വൽ ആയിട്ട് കിട്ടണമെന്നില്ല. അത്രമാത്രം ശ്രദ്ധിച്ചെങ്കിൽ മാത്രം ഈക്വൽ ആയിട്ട് നമ്മൾ കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം കളക്ട് ചെയ്യുന്ന വരുന്ന ഡേറ്റ നമ്മൾ കൃത്യമായിട്ട് എണ്ണി ഇനി എത്ര കളക്ട് ചെയ്ത് വേണം ഈക്വൽ ആവാൻ എന്നുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാലാണ് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ചില സ്ഥലത്ത് നിന്ന് ഡേറ്റ കളക്ട് ചെയ്തിട്ട് അവസാനം സ്റ്റാറ്റിക്സ് ചെയ്യാൻ പറ്റുന്ന സമയത്തായിരിക്കുള്ളൂ ഗ്രൂപ്പ് ഈക്വൽ ഒന്നും ആയിരിക്കില്ല, അൺഈക്വൽ ആയിരിക്കില്ല. മെയിൽ കൂടുതലുണ്ടാവും ഫീമെയിൽ കൂടുതലുണ്ടാവും അങ്ങനെയൊക്കെ.
അപ്പൊ ഇവിടെ ഇവിടെ രണ്ടു പേര് പറയണത് എല്ലാ കേസിലും ഇതുപോലെ ഈക്വലമായിട്ട് വരണമെന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് ഈക്വൽ ആക്കി വയ്ക്കുന്നത് കാൽക്കുലേഷൻ ബിസിനസിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മീൻ വരുന്ന സമയത്ത് രണ്ട് നമ്പർ എടുക്കേണ്ടി വരും, പ്രൊപ്പോർഷൻ ഒക്കെ എടുക്കുന്ന സമയത്ത് രണ്ട് നമ്പർ ഒക്കെ എടുക്കേണ്ടി വരും കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എക്സാമിനേഷന് വരുന്ന ക്വസ്റ്റ്യൻ ഈക്വൽ ഗ്രൂപ്പ് ഒന്നും ആയിരിക്കണമെന്നില്ല, ചില ഗ്രൂപ്പ് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കുറവായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ പ്രോബ്ലം ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയക്കുറവിന്റെ പ്രശ്നം കൊണ്ടും പിന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചില എന്താണ് ചില മാനിപ്പുലേഷൻസ് ഒക്കെ ഉണ്ടാവും. മാനിപ്പുലേഷൻ അല്ല, പെട്ടെന്ന് ചെയ്തിരിക്കാനുള്ളത്. അപ്പൊ ഇവിടെ ഇവിടെ രണ്ട് വാല്യൂ ഒരു പറയണത് പിയും ക്യൂവും പറയണത് പിയും ക്യൂ ഒരിക്കലും ഒന്നും ആയിക്കൊള്ളണമെന്നില്ല, പിയും ക്യൂ ഒക്കെ ഡിഫറെന്റ് ആക്കാം. പക്ഷെ നമ്മുടെ ഈ പ്രോബ്ലത്തിൽ ഒന്നാണെന്ന് ഞാൻ പറഞ്ഞോളൂ. ഇത്രയേ ഉള്ളൂ, നമ്പർ ഓഫ് കേസസ് ഇൻ ഗ്രൂപ്പ് വൺ ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് കേസ്. മനസ്സിലായോ? അത്രയേ ഉള്ളു. പക്ഷെ ഇവര് ഇവിടെ ഈ പ്രൊപ്പോർഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പി കൊടുത്തുകൊണ്ട് അതൊരു പ്രൊപ്പോർഷൻ എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് പലപ്പോഴും അങ്ങനെയാണ്, പല എന്താണ് പല കാൽക്കുലേ പല ഫോർമുലയിലും പല രീതിയിലുള്ള ഇതാണ് ഈ ലെറ്റേഴ്സും ഈ നോട്ടേഷൻ ഒക്കെ കൊടുക്കാൻ സാധിക്കും. അത് ഇത്രയേ ഉള്ളൂ ഉദ്ദേശിക്കപ്പെടുന്നത്. എന്താണ് അവര് മീൻ ചെയ്യുന്നത്? ഓരോ പ്രോബ്ലത്തിനും ഡിഫറെന്റ് പ്രൊപ്പോർഷൻ എന്ന് ഉദ്ദേശിക്കുന്നിടത്തുള്ളൂ നമ്പർ ഓഫ് കേസ് ഇൻ ഗ്രൂപ്പ് ബൈ ടോട്ടൽ നമ്പർ. ഓക്കെ, ക്ലിയർ ആയോ? ക്ലിയർ ആയി സർ. അപ്പൊ പി കാണുക, ക്യൂ കാണുക, ഈ ഫോർമുല അപ്ലൈ ചെയ്യുക. ഫോർമുല അപ്ലൈ ചെയ്ത് കിട്ടുന്ന സമയത്ത് ഒരു വാല്യൂ കിട്ടും എന്ന് പറഞ്ഞാൽ പോയിന്റ് മുതൽ. ഇപ്പൊ നമ്മൾ നേരത്തെ കിട്ടിയ പോലെ ശ്രദ്ധിക്കേണ്ടത് കോറിലേഷൻ, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കോറിലേഷന്റെ വാല്യൂ എന്ന് പറഞ്ഞത് ഒരിക്കലും വണ്ണിന് മുകളിൽ പോകില്ല. നിങ്ങൾക്ക് വാല്യൂ വണ്ണിന് മുകളിൽ കിട്ടിയിരുന്നെങ്കിൽ വണ്ണ് അടുത്തുപോലെ എത്തൂല, അത് വേറെ കേട്ടോ. ഒരു പോയിന്റ് എയ്റ്റ് ഒക്കെ കിട്ടൂല, അത്ര മാത്രം ഹൈലി കോറിലേറ്റഡ് ആണ് മാത്രമേ കിട്ടുള്ളൂ. വണ്ണിന് മുകളിൽ വാല്യൂ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചോ എന്ന് തെറ്റാം. ഒന്നും അതിനെ പറ്റിട്ട് ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ത്, റേഞ്ച് ഓഫ് ദി കോറിലേഷൻ കോഫിഷ്യന്റ് ഈസ് മൈനസ് വൺ ടു പ്ലസ് വൺ. സൈൻ ഉണ്ടാകാം, മൈനസ് ഉണ്ടാകും പ്ലസ് വൺ ഉണ്ടാകും. പക്ഷെ എങ്ങനെയൊക്കെ ചെയ്താലും ഒരു പോയിന്റ് സെവൻ പോയിന്റ് എയ്റ്റ് ഒക്കെ വരുള്ളൂ, അതിന് മുകളിൽ ഒന്നും പോയിന്റ്സ് ആയിരിക്കും, മണ്ണിന്റെ അടുത്തൊന്നും എത്തില്ല. അതാണ് ഇപ്പൊ പ്രോബ്ലം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. മണ്ണിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഉത്തരം തെറ്റിയിട്ടുണ്ട് എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. തെറ്റാണെന്ന് അപ്പൊ തന്നെ നമുക്ക് കൺഫേം ചെയ്യാം എന്നുള്ളതാണ്. പ്രോബ്ലം ചെയ്തേക്കാൻ ശ്രദ്ധിക്കും. ഓക്കെ, എനി അതർ ക്വസ്റ്റ്യൻ? സർ, ഒരു പ്രോബ്ലം ചെയ്തു കഴിഞ്ഞിട്ട് വി ഹാവ് ടു റൈറ്റ് ദി ഇൻഫറൻസ് ആൻഡ് കൺക്ലൂഷൻ. അപ്പൊ അവത്തിൽ എന്തൊക്കെ പോയിന്റ്സ് ആണ് എഴുതേണ്ടത്? എക്സാമിനേഷനാണെങ്കിൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണോ ചോദിച്ചിരിക്കുന്നത് അതിനനുസരിച്ചിട്ട്. ഇൻ സർട്ടൻ ക്വസ്റ്റ്യൻ ഓൺലി ദേർ ആർ സം സ്റ്റേറ്റ്മെന്റ് ലൈക്ക് യു ഹാവ് ടു ഫൈൻഡ് വെദർ ദി ഡിഫറൻസ് വെദർ ദേർ ഈസ് എനി സിഗ്നിഫിക്കന്റ്. ഇൻ സച്ച് കേസ് യു ഹാവ് ടു കമ്പയർ യുവർ ടേബിൾ വാല്യൂ, യുവർ കാൽക്കുലേറ്റഡ് വാല്യൂ വിത്ത് ടേബിൾ വാല്യൂ, ആൻഡ് അക്കോർഡിംഗ് ടു ദി ഇൻഫറൻസ് യു ആർ സപ്പോസ് ടു റൈറ്റ്. For example, there is no significant difference between these two groups or these three groups, etc. Sir, in the standard deviation for the entire test ennoda parayo? Standard deviation nammal sadharana kaanadhu ennu parneyal, standard deviation kaanunnathu total set of data yude mean edukka ennulla. Okay, മീൻ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഈ എട്ട് ഡേറ്റയുടെ മീൻ എടുക്കുക എന്ന് പറഞ്ഞാൽ 6, 7, 5, 8, 5, 5, 7, 6 അതിന്റെ മീൻ എടുത്തതിന് ശേഷം ഓരോ ഡേറ്റയിൽ നിന്ന് മീനിലേക്കുള്ള ഡീവിയേഷൻ കാണുക, ഡിഫറൻസ് കാണുക. അത് മൈനസ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അതിനെ സ്ക്വയർ ചെയ്യുക എന്ന് ഉദ്ദേശിക്കപ്പെടുന്നത്. ഓക്കെ, ഓരോന്നിൻ്റെയും ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇതിന്റെ ഒരു മീൻ ഏകദേശം ഉണ്ട്, ഞാൻ പറഞ്ഞത് 6 ആണെന്ന് കരുതുക. അതിന്റെ മീൻ എൻ്റെ എയ്റ്റ് ഡേറ്റയുടെ മീൻ 6 ആണെങ്കിൽ 6 - 6 = 0, 6 - 7 = -1, 5 - 6 = -1, 8 - 6 = 2 അങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം അതിൻ്റെ സ്ക്വയർ എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില സ്കോർ ഇതിനകത്ത് ചില വാല്യൂ ഇതിനകത്ത് മൈനസ് വരാനുള്ള സാധ്യത, മൈനസ് വരുന്നതിന് വേണ്ടി മൈനസ് വരാനുള്ള സാധ്യതയെ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ സ്ക്വയർ ചെയ്യാൻ പറ്റും. സ്ക്വയർ എടുത്തതിന് ശേഷം ആഡ് ഓൾ ദീസ് സ്ക്വയേർഡ് വാല്യൂ, ദാറ്റ് ഈസ് സം എക്സ് സ്ക്വയർ, മനസ്സിലായോ, ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ.
and take the square root of that. പറഞ്ഞുകഴിഞ്ഞാൽ ഈ ഓരോന്ന് സം ചെയ്തിന് ശേഷം ഡിവൈഡഡ് ബൈ എൻ. നമ്മൾ ആദ്യം ചെയ്തതാണത്, തീറ്റസ്റ്റിൽ ചെയ്തതാണ് സ്റ്റാൻഡ് ഡീവിയേഷൻ. അതിനുശേഷം അതിന്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ കിട്ടുന്നതാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അതിന്റെ എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ കോറിലേറ്റ് ഇതില് അത് നിങ്ങൾ ചെയ്തില്ല അല്ലെ, ഈ പ്രോബ്ലം നിങ്ങൾ ചെയ്തില്ലല്ലോ, ഞാനാണ് ചെയ്തത് അല്ലെ, ഇല്ല നിങ്ങൾ ചെയ്താണല്ലോ ഇത്, ഇതിന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നിങ്ങൾ കണ്ടതല്ലേ, ഈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നിങ്ങൾ കണ്ടതല്ലേ. ഞാൻ പറഞ്ഞത് ഓക്കെ സെയിം തന്നെ നോക്കൂ. ഇവിടെ നോക്കൂ, റൂട്ട് ഓഫ് സം എക്സ് മൈനസ് എക്സ് ഡാഷ്. എക്സ് ഡാഷ് എന്നൊക്കെ പറയുന്നത് ഓരോ സ്കോർ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓരോ ഈ ഇവിടെ എക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് മീൻ ആണ്. മീൻ മൈനസ് ഈച്ച് സ്കോർ സ്ക്വയർ ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് ഒബ്സർവേഷൻ. റൂട്ട് ഓഫ് സം എക്സ് മൈനസ് എക്സ് ഡാഷ് ഡിവൈഡഡ് ബൈ ഹോൾ സ്ക്വയർ, സോറി എക്സ് മൈനസ് എക്സ് ഡാഷ് ദി ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ എൻ. ഇത് തന്നെയാണ് ഏത് ഇതിലും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണക്ക്. ഇവിടെ നമ്മളൊരു ഗ്രൂപ്പിനെ കണ്ടുപിടിച്ചു, ഇവിടെ നമ്മള് പോയിന്റ് ബൈ സീരിയലിൽ എൻ്റെ സ്കോർ കണ്ടുപിടിച്ചു. ഇവിടെ ഗ്രൂപ്പില്ല, എട്ട് സ്കോർ ഒരുമിച്ചെടുത്തു, രണ്ട് ഗ്രൂപ്പായിട്ട് നമ്മൾ തിരിക്കുന്നില്ല, ഒരുമിച്ച് നമ്മൾ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചാലും കിട്ടുന്ന ആ രണ്ട് ഗ്രൂപ്പിന്റെയും ആവറേജ് എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത് ഇത് രണ്ട് ഒന്നൊക്കെ തന്നെ ഇരിക്കുള്ളൂ. അതാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് ദി എൻ്റയർ ടെസ്റ്റ് എന്ന് വെച്ചാൽ. ഓക്കെ ക്ലിയർ? ഇനി എത്ര ക്വസ്റ്റ്യൻ? നേരത്തെ ആരോ ഒരു ചോദ്യം ക്വസ്റ്റ്യൻ ചോദിച്ച ആള്, പിന്നെ നേരത്തെ ആരോ ഒന്നും ചോദിച്ചില്ലേ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കാര്യം? യെസ് സർ, അത് ഇൻഫറൻസും കൺക്ലൂഷനിൽ എന്തൊക്കെയാ എഴുതണ്ടെന്നുള്ള. ഫോർ യുവർ, ഐ തിങ്ക് ഫോർ യുവർ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂ, സംടൈംസ് യുവർ ക്വസ്റ്റ്യൻ വിൽ ബി ലൈക് ദാറ്റ്, യു ഹാവ് ടു ഫൈൻഡ് ദി എഫ് റേഷ്യോ ഓഫ് ദി ഫോളോയിങ് ഡേറ്റ. In such a situation, you have found only the F value. If there is a question that states that is there any significant difference between this group, in such situation, you have to compare your calculated value with the table value and according to this conclusion, that is accepting or rejecting the null hypothesis, you can write like that. അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇഫ് യു അക്സെപ്റ്റ് ദി നൾ ഹൈപ്പോതെസിസ്, കൺക്ലൂഷൻ ഇസ് ദാറ്റ് ദർ ഇസ് നോ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദീസ് ടു, ഓർ ദർ ഇസ് നോ സിഗ്നിഫിക്കൻറ്റ് കോറിലേഷൻ ബിറ്റ്വീൻ ദീസ് ടു വേരിയബിൾ. ഓക്കെ, ഓർ ദർ ഇസ് നോ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദീസ് ത്രീ ഗ്രൂപ്പ്സ് ഇൻ ദി കേസ് ഓഫ് അനോവ. അത് ഓരോന്നും ഡിഫറൻ്റ് ആയിരിക്കുള്ളൂ. അതിപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെ വരുന്നതെന്ന് അഡ്വാൻസ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. സാധാരണ രീതിയിൽ ഞാൻ നിങ്ങളെല്ലാ ക്വസ്റ്റ്യനും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ആകെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മറ്റേ കണ്ടിട്ട്. അതിനകത്ത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ ഈ ടേബിൾ വാല്യൂ ആയിട്ട് കമ്പയർ. അല്ലാതെ ക്വസ്റ്റ്യൻ എല്ലാം സ്റ്റുഡൻറ് ടെസ്റ്റ് കാണുക അല്ലെങ്കിൽ അനോവ കാണുക എന്ന് മാത്രമേ. അപ്പൊ അത് കാണാൻ വേണ്ടി പറയാം, അത് മാത്രം കണ്ടു വെച്ചതി, പിന്നെ നിങ്ങൾ കൺക്ലൂഷൻ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. കൺക്ലൂഷൻ വേണ്ടി വരുന്ന കേസിൽ ക്വസ്റ്റ്യനിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഈ ഫോർ എക്സാമ്പിൾ null hypothesis, whether there is any significant difference between the group given in the following data. അങ്ങനെ വരുന്ന സമയത്ത് ടേബിൾ വാല്യൂ അവിടെ കൊടുത്തിട്ടുണ്ടാകും. ടേബിൾ വാല്യൂ നിങ്ങൾ ടേബിൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടേബിൾ വാല്യൂ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാകും. ടേബിൾ വാല്യൂ ഓർ ടി, ടേബിൾ വാല്യൂ ഫോർ ടി ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വാല്യൂ കൊടുത്തിട്ടുണ്ട്. സോ യു ഹാവ് ടു കമ്പയർ യുവർ കാൽക്കുലേറ്റഡ് വാല്യൂ വിത്ത് ദിസ് ടേബിൾ വാല്യൂ ആൻഡ് make the inference or make the conclusion. That's atra vali idonnillallo table value nokkiittu compare edithe reject cheya accept cheya calculated value greater anengil accept cheyi sorry reject cheya less anengil accept cheyi adane suthi conclusion undakka conclusion nu parayitte essay edana nallatto uddeshikapadunnathu avaru uddeshikapadunnathu ithre ullu oru table value nokkikette നിങ്ങൾക്ക് അതിനെ പറ്റി ഒരു കൺക്ലൂഷൻ എഴുതാൻ അറിയോ എന്നാണ്. ഇനി കുറച്ചും കൂടി ഇപ്പൊ മീൻ വാല്യൂ നോക്കുന്ന സമയത്ത് ഏത് ഗ്രൂപ്പിനാണ് കൂടുതലെങ്കിൽ നമുക്ക് പറയാം ആ ഗ്രൂപ്പിനാണ് ഈ ഒരു സ്കോർ കൂടുതൽ കിട്ടിയിരിക്കുന്നത് എന്ന് വേണ്ടി പറയാൻ പോകട്ടോ. ഇപ്പൊ ഡിഫറൻസ് ഉണ്ടെന്ന് പറയാം, ഒരു ഗ്രൂപ്പ് മറ്റേനൊക്കെ കൂടുതലാണെന്ന് പറയാം, അതൊക്കെ അതാണ് അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്നോ രണ്ടോ ഉണ്ടാവും. വരുന്ന ക്വസ്റ്റ്യൻ എല്ലാം തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് കാണുക, അനോവ എഫ് വാല്യൂ കാണുക, കാൽക്കുലേറ്റ് ദി എഫ് വാല്യൂ ഫോർ ദി ഫോളോയിങ് ഡേറ്റ. മൂന്ന് ഗ്രൂപ്പ് വന്നിട്ടുണ്ടാവും, മൂന്ന് ഗ്രൂപ്പിൽ ഡേറ്റ ഉണ്ടാവും, ഓരോ ഗ്രൂപ്പിന് ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ സ്കോർ ഉണ്ടാവും.
എഫ് ചോദിച്ചിട്ട് അനോവ കാണുക, എഫ് എത്രയെന്ന് കാണുക. കഴിഞ്ഞു. എഫ് വാല്യൂ മാത്രം കണ്ടേച്ചാൽ മതി, ടേബിൾ വാല്യൂ ആയിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ടേബിൾ വാല്യൂ ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നൾ ഹൈപ്പോസിസ് പോലെ അവിടെ എന്തിൽ തന്നിട്ടുണ്ടാകും, എങ്കിൽ മാത്രമേ അതനുസരിച്ച് നിങ്ങൾ എഴുതേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ടേബിൾ വാല്യൂ ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ല, നിങ്ങളുടെ കയ്യിൽ ടേബിൾ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇൻഫറൻസ് തന്നിട്ടുണ്ട്? ഇൻഫറൻസ് എപ്പോഴും നടത്തുന്നത് ബേസ്ഡ് ഓൺ ടേബിൾ, ബേസ്ഡ് ഓൺ ദി വാല്യൂ, വാല്യൂ ഗീവൺ ഇൻ ദി ടേബിൾ. അതർവൈസ് യു കാൻ നോട്ട് ഇൻഫർ, യു കാൻ നോട്ട് മേക്ക് ആൻ ഇൻഫറൻസ്. അതൊരിക്കലും പറ്റില്ല. നിങ്ങളുടെ കാൽക്കുലേറ്റർ വാല്യൂ നോക്കിയതിന് ശേഷം ഗ്രൂപ്പ് തമ്മിൽ വ്യത്യാസം ഇല്ലെന്ന വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാനില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് ഉദ്ദേശിക്കപ്പെടുന്നത്, റിസർച്ചിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഉദ്ദേശിച്ചത് മേക്ക് ദി കൺക്ലൂഷൻ, മേക്ക് ദി ഇൻഫറൻസ് ബേസ്ഡ് ഓൺ ദി ഒബ്സർവ് കാൽക്കുലേറ്റഡ് വാല്യൂ ഇൻ കമ്പാരിസൺ വിത്ത് ദി തിയറട്ടിക്കൽ പ്രോബബിലിറ്റി വാല്യൂ. റിസർച്ചിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ടേബിൾ വെച്ചിട്ടാണ്, ടേബിൾ എന്ന് പറഞ്ഞിട്ട് എസ് പി എസ് ലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ പാക്കേജ് ഉണ്ട്. ആ സ്റ്റാറ്റിസ്റ്റിക്കൽ പാക്കേജിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ വാല്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടേബിൾ വാല്യൂ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയ വാല്യൂ ഉണ്ടല്ലോ. ഇപ്പൊ പറഞ്ഞ പോയിന്റ് ടു ടു നമുക്ക് എന്താണ് സ്പിയർമാൻ കോറിലേഷനിൽ നമ്മൾ കണ്ടു. ആ സ്പിയർമാൻ കോറിലേഷൻ കണ്ട പോയിന്റ് ടു ടുന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടേബിൾ വാല്യൂ അവർ കൊടുത്തിട്ടുണ്ട്. സോറി, ടേബിൾ വാല്യൂ അല്ല, പി വാല്യൂ കൊടുത്തിട്ടുണ്ട്. ടേബിൾ വാല്യൂ അല്ല കേട്ടോ, പി വാല്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പി വാല്യൂല് പോയിന്റ് നോട്ട് ഫൈവ് അല്ല എങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ നാൾ ഹൈപ്പോസിസ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പോയിന്റ് നോട്ട് ഫൈവോ അതിന് താഴെ ആണെങ്കിൽ മാത്രമേ നമുക്ക് നാൾ ഹൈപ്പോസിസ് റിജക്ട് ചെയ്യാൻ പാടുള്ളൂ. പോയിന്റ് നോട്ട് ഫൈവ് അതിന് മുകളിലാണെങ്കിൽ നമുക്ക് നാൾ ഹൈപ്പോസിസ് അക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കും. സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രോഗ്രാം വെച്ച് ചെയ്യാൻ സമയത്ത് പി വാല്യൂ തന്നിട്ടുണ്ടാക്കും. ടേബിൾ വാല്യൂ അല്ല, പി വാല്യൂ ആണ്. നമുക്ക് കിട്ടിയ വാല്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പി വാല്യൂ. പക്ഷെ ആ പി വാല്യൂ പോയിന്റ് നോട്ട് ഫൈവ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് നാൾ ഹൈപ്പോസിസ് അക്സെപ്റ്റ് ആണെന്നോ റിജക്ട് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാണോ എക്സാമിനേഷൻ ചോദിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൺക്ലൂഷൻ എഴുതാം. അല്ലാതെ എഫ് വാല്യൂ കാണാൻ പറയുന്ന സമയത്ത് ഡിഫറൻസ് ഇല്ല എന്നൊന്നും പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം ഡിഫറൻസ് ഉണ്ടോ ഇല്ലയെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടേബിൾ വാല്യൂ ആയിട്ട്, അപ്പൊ ടേബിൾ വാല്യൂ അവർ തന്നിട്ടില്ല, ഡിഫറൻസിനെ പറ്റിയിട്ട് അവരൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെങ്കിൽ തന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അസൈൻമെന്റിനും അങ്ങനെ തന്നെയായിരിക്കും. അസൈൻമെന്റിനും ഈ പറഞ്ഞ രീതിയിൽ ടേബിൾ വാല്യൂ, ടേബിൾ വാല്യൂ തരിയോ, അങ്ങനെ ടേബിൾ വാല്യൂ തന്നിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് ആസ് സച്ച് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇത് റിസർച്ചിലേക്ക് വരുമ്പോഴാണ് ഡിസിഷൻ വരുന്നത്, മനസ്സിലായോ? ഡിസിഷൻ നമ്മൾ എടുക്കുന്നത് റിസർച്ചായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് അതിന്റെ കാൽക്കുലേഷൻ പഠിപ്പിക്കുക, അത് പഠിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ സ്റ്റുഡൻറ് ടീച്ചേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ഒരു ഡേറ്റയ്ക്ക് അനോവ കണ്ടുപിടിക്കാം, അനോവയുടെ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കാം, സ്റ്റാറ്റിസ്റ്റിക്സിൽ പഠിക്കുന്നത്. അതിന്റെ ആപ്ലിക്കേഷൻ ലെവലാണ് നമ്മൾ നേരത്തെ പറയുന്നത്. റിസർച്ചിൽ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്? റിസർച്ചിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണ് നൾ ഹൈപ്പോസിസും നൾ ഹൈപ്പോസിന്റെ അക്സെപ്റ്റൻസ് റിജക്ഷൻ ഒക്കെ, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. ബേസിക്കലി നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ പഠിപ്പിക്കുന്നത് ഇത് എങ്ങനെ ചെയ്യാം എന്നുള്ളതും എന്താണ് അൾട്ടിമേറ്റ് ആയിട്ട് ഇതിന്റെ ഗോൾ എന്ന് പറയുന്നത് റിസർച്ചിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എങ്ങനെ ചെയ്ത് എങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാം. ഓക്കെ, അതാണ് സ്റ്റാറ്റിസ്റ്റിക്സും റിസർച്ചും കൂടി ഇതിനകത്ത് എന്താണ് അത് ക്ലിയർ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. എന്ത് അടുത്ത വർഷം സിലബസ് കൊടുക്കുന്നതിന് മുമ്പ് ക്ലിയർ ചെയ്യണം എന്ന് പറയാനുള്ള ഉദ്ദേശം, പ്രൊജക്ട് ചെയ്യുന്നതിന് മുമ്പ് സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ചിട്ടും മെത്തഡോളജിയെ കുറിച്ചിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഓക്കെ, യെസ്. വേറെ ആരെന്തോ ചോദിച്ചല്ലോ, സന്തോഷോ? ആരെന്തോ ചോദിച്ചല്ലോ, ഇടയ്ക്ക് ആരെന്തോ ചോദിച്ചല്ലോ, ചോദിച്ചതാണോ അറിയുന്നു, ഡിസ്റ്റർബൻസ്. ഹലോ സാറേ, ആ ഞാൻ പറഞ്ഞതാണ്, അസൈൻമെന്റ് ആവുമ്പോ നമുക്ക് നമ്മള് വീട്ടിൽ തയ്യാറാക്കുന്നതാണല്ലോ. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണോ അതിന് നിങ്ങൾ
അസൈൻമെന്റിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ കാൽക്കുലേറ്റ് എഫ് വാല്യൂ ഫോർ ദി ഗിവൻ ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നൾ ഹൈപ്പോസിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. മനസ്സിലായി? നൾ ഹൈപ്പോസിസ് ആവശ്യം വരുന്നത് ക്വസ്റ്റ്യനിൽ എപ്പോഴും ഈ നൾ ഹൈപ്പോസിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കും. ഫൈൻഡ് ഔട്ട് വെദർ ദി ഗ്രൂപ്പ് ഡിഫർ യൂസിംഗ് പർട്ടിക്കുലർ സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ്. അങ്ങനെ വരുന്ന സമയത്ത് നൾ ഹൈപ്പോസിസ് അനുസരിച്ച് നിങ്ങൾ ആൻസർ ചെയ്തു. അല്ലെങ്കിൽ നിങ്ങൾ അനുസരിച്ച് ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്തി എന്താണ് പോയിന്റ് ബൈ സീരിയൽ കോറിലേഷൻ ഫോർ കോളിംഗ് ഡേറ്റ എന്ന് പറഞ്ഞ സമയത്ത് എന്തിനാണ് നിങ്ങൾ നാളെ പൊത്തിട്ട് പോകണം? എന്തിനാണ് നാളെ പൊത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഈ ടേബിൾ വാല്യൂ പറഞ്ഞു തരുന്നത് ഒരു റിസർച്ച് ഓറിയന്റഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എങ്ങനെയാണ് റിസർച്ചിൽ എങ്ങനെ പർപ്പസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാന്നതിനെ പറ്റിയിട്ടാണ്. സ്റ്റാറ്റിസ്റ്റിക്സിൽ ആസച്ച് ടേബിൾ വാല്യൂ ഒന്ന് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റുഡൻറ് ടെസ്റ്റ് എങ്ങനെ ചെയ്യാന്നുള്ളത് പഠിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്ലിക്കേഷൻ ലെവലാണ് മറ്റത്. അത് ഞാൻ പറഞ്ഞത് ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പൊ ഇമ്പോർട്ടൻസ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻ സൈക്കോളജി എന്ന് ഉദ്ദേശിക്കുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് ഹൗ വി ഹാവ് ടു മേക്ക് അവർ റിസർച്ചർ ഹാസ് ടു മേക്ക് ദി ഇൻഫറൻസ് ബേസ്ഡ് ഓൺ ദി സ്റ്റാറ്റിസ്റ്റിക്കൽ കാൽക്കുലേഷൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇങ്ങനെ ടേബിൾ വാല്യൂ എടുക്കണമെന്ന് നള്ള ഹൈപ്പോസിസ് അക്സെപ്റ്റ് ചെയ്യണമെന്നോ റിജക്ട് ചെയ്യണമെന്നോ ഒന്നും തന്നെ ഇല്ല. അതെനിക്ക് സത്യം പറയേണ്ട ആവശ്യമില്ല, അത് വേറെ കാര്യം കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെപ്പോഴും ഒരു ഒരു എന്താണ് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലാണ് മനസ്സിലാക്കുന്നത്. അല്ലാതെ പിന്നെ സ്റ്റാറ്റിക്സ് ചെയ്തിട്ട് എന്താണ് ഈ സ്റ്റാറ്റിക്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ് ടെസ്റ്റ് നിങ്ങളിപ്പോ ചെയ്ത് പഠിച്ചു, അതിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അറിയാൻ പാടില്ല, പിന്നെ അത് പഠിച്ചിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. ആപ്ലിക്കേഷൻ എത്രയേ ഉള്ളൂ, വെദർ ടു ഗ്രൂപ്പ്സ് ഡിഫർ ഓൺ എ പർട്ടിക്കുലർ സ്കോർ, ഇതാണ് എന്റെ ആപ്ലിക്കേഷൻ. അതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സ് ആ സെച്ചിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്കിപ്പോ ഈ ടേബിള് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കുന്ന സമയത്ത് ടേബിൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല. പക്ഷെ അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ പർപ്പസ് ആണ് ഈ കമ്പാരിസൺ. കമ്പയർ ചെയ്തിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ച് കമ്പയർ ചെയ്തിട്ട് നമ്മളൊരു ഡിസിഷൻ എടുക്കും. ഡിസിഷൻ എടുക്കുക എന്നുള്ളത് ഇറ്റ്സ് എ പാർട്ട് ഓഫ് റിസർച്ച്, നോട്ട് ഇറ്റ്സ് എ പാർട്ട് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഞാൻ നേരത്തെ പറഞ്ഞു എസ് പി എസ് ആണെങ്കിൽ പോലും സ്കോർ ഉണ്ടാകും, പി വാല്യൂ ഉണ്ടാകും, അത്രേ ഉള്ളൂ. പി വാല്യൂ വെച്ചിട്ട് ഡിസിഷൻ എടുക്കണോ വേണ്ടോ അല്ലെങ്കിൽ സ്കോറിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് സ്റ്റാറ്റിസ്റ്റീഷ്യനോ അല്ലെങ്കിൽ റിസർച്ചറാണോ തീരുമാനിക്കുന്നത്. അതിൽ വാല്യൂ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണമെന്നുള്ള ഒരു ഇൻഡിക്കേഷൻ ഒന്നും തരില്ല. ഇപ്പൊ നമ്മളൊരു കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഡേറ്റ കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നതിന് മാത്രമേ ഉള്ളൂ. അത് ഏത് പർപ്പസാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കാൽക്കുലേറ്റർ എന്ന് അറിയേണ്ട ആവശ്യമൊന്നും ഇല്ല. ദാറ്റ്സ് എ മെഷീൻ. അപ്പൊ ഇവിടെ അതുപോലെ തന്നെയാണ്, കമ്പ്യൂട്ടേഷൻ മാത്രമേ ഉള്ളൂ. ബേസിക് കമ്പ്യൂട്ടേഷന് വേണ്ടി ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ എസ് പി എസ് ഓക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു കാൽക്കുലേഷൻ മാത്രം. കാൽക്കുലേഷൻ ഇസ് എ മെത്തേഡ് ഫോർ കാൽക്കുലേറ്റിംഗ് ടു മേക്ക് എ ഡിസിഷൻ റിഗാർഡിംഗ് ഹൈപ്പോതെസിസ് ടെസ്റ്റ്. ഓക്കെ യെസ് സർ. സർ ഒന്ന് പിയേഴ്സൺ കോറിലേഷൻ സ്ലൈഡ്സിൽ ഒരു ഡൗട്ട് ആണ് സർ, ഇടയിൽ വോയിസ് പോയി. ഓക്കെ ഓക്കെ സോറി സോറി, 1 മിനിറ്റ് ഐ വിൽ ഷോ ദാറ്റ് സ്ലൈഡ് ദെൻ വി കാൻ. ഷുവർ ഷുവർ. യെസ് This is PSN product number one. Okay, where is your doubt? In the problem? So, problem, in the problem, sir. Yeah, yeah. Okay. Huh. R is equal to sigma x minus x bar. Allah, sir. Pine into yes. Y minus y bar. Adi yes. Enginaya 1 item vandhadu. 1 by, sir, 5 into 6.63 into 1.41. Ah, 1 enginaya, sir, vandhadu. But I didn't get it actually. This one, first one, no? Yes, formula. Formula, formula R means sum of x minus x dash into y minus y dash. Sum of x in x minus x dash into y minus. എന്ന് പറഞ്ഞാൽ ഈ കോളം കണ്ടോ? കഴ്സർ കാണുന്നുണ്ടോ? ഹാ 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 കണ്ടു സർ. ഓക്കേ ഓക്കേ ഓക്കേ. ഈ ഇതിന്റെ ഉണ്ടല്ലോ, ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഈ ഇതാണ് എക്സ് മൈനസ് എക്സ് ഡാഷ്, വൈ മൈനസ് വൈ ഡാഷ് എന്ന് പറഞ്ഞ ഇതാണ്, ഇത് രണ്ടുമാണ്. മനസ്സിലായോ? ഇതിന്റെ പ്രോഡക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 0 × -2 0, -1 × 0 0, 0 × 2 0, 1 × 1 1. ഓക്കെ
സം ഓഫ് ദിസ് കോസ്റ്റ്. ആ സം നിങ്ങള് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്. അതിനകത്ത് എല്ലാം സം വരുന്നതായിരിക്കുള്ളൂ എനിക്ക് അറിയാം, പറഞ്ഞ കാൽക്കുലേഷൻ എല്ലാം. അതുകൊണ്ടാണ് any other question? No. No. സംശയാണേ, ചോദിച്ചോട്ടെ. ഹലോ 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 സാറ്, ക്രിസ്മസ് സർ, ഹലോ ഹലോ സർ, ഹലോ മഷേ, ഹലോ എനി അതർ ക്വസ്റ്റ്യൻ? ഹലോ, ഓ യെസ് പറയൂ മഷേ. ക്വസ്റ്റ്യൻ അല്ല, ക്വസ്റ്റ്യൻ അല്ല മഷേ. പിന്നെ ഞാനേ ലേറ്റ് ആയിരുന്നു ക്ലാസ്സിൽ കയറാൻ വേണ്ടിട്ട്. ഞങ്ങക്ക് നല്ല രാത്രിയാണ് അതിന്റെ ഒരു മെസ്സേജ് കിട്ടി. ഞാൻ വടകര ജെ ഡി ടിയിൽ വരുന്നായിരുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെ നേരത്തെ അറിയിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് വേറെ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പൊ സാറേ, ഇതിന്റെ സ്ലൈഡ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ? കുറച്ച് ഞാൻ ഇങ്ങോട്ട് എത്തുമ്പോഴാണ് കേറിയത്. തന്നെ നോട്ട് ആയിട്ടുള്ള നമുക്കൊന്ന് സ്ലൈഡ് മീൻസ് നോട്ടോ അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാണ്. സ്ലൈഡിന്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ. സ്ലൈഡിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നേ. സ്ലൈഡ് ഞാൻ ഫസ്റ്റ് ഡേ തന്നെ പ്രേമ മാഡത്തിന് കൊടുത്തിട്ടുണ്ട്. പ്രേമ മാഡം നിങ്ങളുടെ ഗ്രൂപ്പില് ഷെയർ ചെയ്യാന്നും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. നിങ്ങളെ പേഴ്സണൽ ആയിട്ടൊന്നും എനിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് ഡയറക്റ്റ് പാസ് ആണെങ്കിൽ ഈ പറഞ്ഞ സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് അത് കോപ്പി ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ സെൻഡ് ചെയ്യണ്ടേ? അപ്പൊ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ, ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഫസ്റ്റ് ഡേ തന്നെ പ്രേമ മാഡത്തിന് കൊടുത്തിട്ടുണ്ട്. പ്രേമ മാഡം നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചപ്പോ മാഡം ചെയ്തെന്നാണോ ചെയ്യും എന്തോ അങ്ങനെ പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞങ്ങള് വടകര റീജിയൻ സെന്ററിൽ വരുന്നേ. എന്തോ റീജിയൻ സെന്റർ മാറുമോ ഇല്ലയെന്ന് അറിയില്ല. ആയിക്കോട്ടെ, ഞാൻ ഞങ്ങളെ റീജിയൻ സെന്ററിലായിട്ട് ചോദിക്കാം. അങ്ങനത്തെ അങ്ങനത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെല്ലാം നമുക്ക് നമുക്ക് ക്ലാസ് എടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റുള്ള അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളൊന്നും തന്നെ നമുക്കറിയില്ല, കാരണം നമ്മൾ വരുന്നില്ല. ഓക്കെ, താങ്ക് യു സർ. ഓക്കെ, എനി അതർ ക്വസ്റ്റ്യൻ? അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് എന്താണെന്ന് ചോദിച്ചത്. എനിക്ക് അത് ചെയ്യുന്ന അത് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ് കേട്ടോ. കൈ എന്നുള്ളത് ഗ്രീക്ക് ലെറ്റർ ആണ്. അത് ഈ എക്സ് അല്ലാതെ ഈ സ്ലൈഡ് സ്ലൈഡ് കണ്ടോ? നിങ്ങൾ സ്ലൈഡ് കാണുന്നുണ്ടോ? ഇല്ലല്ലേ. ഞാൻ ആ സ്ലൈഡ് മാറ്റി, ഒരു മിനിറ്റ്, ആ സ്ലൈഡ് ഞാൻ അനുസരിച്ച് കേട്ടോ. ആ സ്ലൈഡ് ഞാൻ നേരത്തെ മാറ്റിയായിരുന്നു, വേറെ ആരുണ്ട് ചോദിച്ചു. ഇപ്പോ ഏതെങ്കിലും സ്ലൈഡ് ഉണ്ടോ അതിനകത്ത്? സ്ക്രീനിൽ സ്ലൈഡോ നിങ്ങൾ ഉണ്ടോ? ഇല്ല എടുക്കട്ടെ.
കാണുന്നുണ്ടോ സ്ലൈഡ്? സ്ലൈഡ് കാണുന്നുണ്ടോ? യെസ് സർ. ഓക്കെ, എവിടെയാണ് സംശയം? സംശയം ചോദിച്ചാള് എവിടെയാണ് സംശയം? ആരാണ് ചോദിച്ചത്? എവിടെയാണ് സംശയം? ഒന്നുകൂടെ പറയാം സാർ, എനിക്ക് നെറ്റ് കട്ടായിരുന്നു, കിട്ടിയില്ലായിരുന്നു. അതൊന്ന് ഫസ്റ്റ് തൊട്ടൊന്ന് പറയാമോ? ആദ്യം പോലെ പറയണമെന്നാണോ പറയുന്നേ? എന്റെ നെറ്റ് കട്ടായിപ്പോയായിരുന്നു. Yes, chi square test is one non-parametric test that is most commonly used for calculating or finding or testing the null hypothesis that or independence between two variables. Okay, and this can be calculated using the formula chi square. ഇത് x അല്ല ട്ടോ ശരിക്കും പറഞ്ഞാൽ, ഇത് ഗ്രീക്ക് ലെറ്റർ ആണ്, കൈ എന്നാണ് എഴുതുന്നത് കേട്ടോ. ഈ രീതിയിലാണ് എഴുതേണ്ടത്, x അല്ലാതെ. എന്റെ ഞാൻ ബോർഡിന് കയറി കാണിക്കാൻ പറ്റുമായിരുന്നു, വേറെ രീതിയിലാണ് അത്. സോ ഫോർമുല ഈസ് chi square is equal to sum of observed frequency minus expected frequency the whole square divided by e. ഇതാണ് അതിന്റെ ഫോർമുല. ഒബ്സർവ്ഡ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന സ്കോർ ആണ് ഒബ്സർവ്ഡ് ഫ്രീക്വൻസി. ദിസ് വാസ് അവർ പ്രോബ്ലം. വി ഡിസ്കസ് ഒബ്സർവ്ഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഈ കേസിലാണെങ്കിൽ ഇതില് മെയിൽ ഫീമെയിൽ എന്ന് പറഞ്ഞ ജെൻഡറും കളർ പ്രിഫറൻസും തമ്മിൽ എന്തെങ്കിലും ഡിപ്പെൻഡൻസ് ഉണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വെദർ മെയിൽ പ്രിഫർ എ പർട്ടിക്കുലർ കളർ ഓർ വെദർ ഫീമെയിൽ പ്രിഫർ എ പർട്ടിക്കുലർ കളർ. ഇവിടെ ഇവിടെ ഒരു ടെസ്റ്റിംഗ് ഹൈപ്പോസിസ് ടെസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് സ്റ്റഡിയുടെ ഭാഗമായിട്ട് 100 പാർട്ടിസിപ്പൻസിനെ എടുത്തിട്ട് അല്ലെങ്കിൽ അതിനകത്ത് 60 വെയർ മെയിൽ ആൻഡ് 40 വെയർ ഫീമെയിൽ, അതിൽ റെഡ് യെല്ലോ കളറ് കൊടുത്തതിന് ശേഷം ഇവരുടെ അടുത്ത് ഇവർ പ്രിഫർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്യാനായിട്ട്. ഇതാണ് ഇതിനകത്ത് നടന്നിട്ടുള്ള ഒരു എക്സ്പീരിമെൻ്റ്. സോ ഹിയർ ഔട്ട് ഓഫ് ആസ് ദിസ് സ്കോർ ഇൻ ദി പ്രോബ്ലം, ഔട്ട് ഓഫ് 60 മെയിൽ സബ്ജക്ട് 32 പ്രിഫേർഡ് റെഡ് കളർ ആൻഡ് 28 പ്രിഫേർഡ് യെല്ലോ. ഓക്കെ, clear? Is it clear now? Yes sir. Okay, then similarly out of 40 18 female preferred red color and 22 preferred yellow. Question ഇവിടെ നമ്മൾ അഡ്രസ് ചെയ്യപ്പെടുന്നത് male femaleum ഈ red yellow color preference-ല് ഏതെങ്കിലും രീതിയിൽ പർട്ടിക്കുലർ പ്രിഫറൻസ് ഉണ്ടോ എന്നാണ് എന്ന് ചോദ്യം എന്ന് പറയുന്നത്. മെയിലിന് റെഡ് കളറിനോടോ അല്ലെങ്കിൽ ഫീമെയിലിന് യെല്ലോ കളറിനോടോ ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അഫിനിറ്റി ഉണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് കണ്ട സ്കോറാണ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസിയാണ് ഇവിടെ ഒബ്സർവ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ ലെവൽ ഓഫ് മെഷർമെൻറ്റിൽ നോമിനൽ സ്കെയിലുള്ള ഡേറ്റയാണ് കൈ സ്കോറിന് സാധാരണ ഉപയോഗിക്കുന്നത്. നോമിനൽ സ്കെയിൽ എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ് അതിനകത്ത് കൗണ്ട് ചെയ്യുന്നത്. സോ ഔട്ട് ഓഫ് 60 frequency or out of 60 male subject 32 prefer or 32 frequency of 32 prefer red color and yes appo ee bracket porthu koduthirikkunnana observed frequency allengil namakku problem aayittu thannirikkunna data ennu parannathu 32 18 22 22 aanu parna bracket illa anda bracket nammal cheyidittullathu expected frequency aanu nammal kanukku എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്വൻസി കാണാനുള്ള ഒരു ഫോർമുല എന്ന് പറഞ്ഞത് ഇതിന്റെ റോ വൈസും ഇതിന്റെ കോളം വൈസും ടോട്ടൽ കണ്ടതിന് ശേഷം ഇത് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യുക. ഫോർ എക്സാമ്പിൾ 32 എന്നുള്ളതിന്റെ എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി ആണ് കാണുന്നത്. എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി ആണ് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്, നമുക്ക് കണ്ടുകൊടുത്തിരിക്കുന്നതാണ് ഓൾറെഡി. എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി കാണുന്ന സമയത്ത് ഈ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റോ വൈസ് ടോട്ടൽ എടുക്കുക, അതുപോലെ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളം വൈസ് ടോട്ടൽ എടുക്കുക. അപ്പോൾ 60 × 50 ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ. എത്രയാണ് ഇവിടെ ടോട്ടൽ നമ്പർ?
ഇതാണ് ഇതിന്റെ ഒരു എന്താണ് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി. ഇത്രയൊന്നും നോക്കണമെന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയേ ഉള്ളൂ. 60 പേർക്ക് റെഡ് കളറും യെല്ലോ കളറും കൊടുത്തു കഴിഞ്ഞാൽ തിയറിറ്റിക്കലി പ്രോബബിലിറ്റി ആൻഡ് പ്രയോറിറ്റി നമ്മൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഈക്വൽ ആണെങ്കിൽ 30 പേര് റെഡ് കളർ പ്രിഫർ ചെയ്യുന്ന 30 പേര് യെല്ലോ കളർ പ്രിഫർ ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ എന്റെ തിയറിറ്റിക്കൽ. നോക്കൂ, 60 പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നൾ ഹൈപ്പോസിസ് പ്രകാരം ഇവര് തിരഞ്ഞെടുക്കുന്നതിൽ വ്യത്യാസമൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 പേര് ഈക്വൽ ആയിട്ട് തിരഞ്ഞെടുക്കണം. അപ്പൊ 30 30. ഇനി ഇവിടെ അതുപോലെ തന്നെ 40 ആണെങ്കിൽ 20 20 വെച്ച് തിരഞ്ഞെടുക്കണം. അതാണ് അതിന്റെ തിയററ്റിക്കൽ എക്സ്പ്ലനേഷൻ. അതിനുവേണ്ടി നമ്മൾ ഫോർമുല ഉപയോഗിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ രീതിയിൽ ടോട്ടൽ റോ വൈസ് ആൻഡ് ടോട്ടൽ കോളം വൈസ്. അപ്പൊ നമ്മൾ 32 കാണുന്ന സമയത്ത് 60 × 50 / 100. ഇനി 28 ആണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ 60 × 50 / 100. ഇനി ഇവിടെയാണെങ്കിൽ 80 ആണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ 40 × 50 / 100. ഓക്കെ, അങ്ങനെ നോക്കുന്ന സമയത്ത് കിട്ടുന്ന ആൻസർ ആണ് ബ്രാക്കറ്റിൽ കൂടെ. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റയാണ് ഒബ്സർവ്ഡ് ഫ്രീക്വൻസി, നമ്മൾ കണ്ടതാണ് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതാണ് എക്സ്പെക്ടഡ് ഫ്രീക്വൻസി. ഫോർ കമ്പ്യൂട്ടിംഗ് ദി കൈ സ്ക്വയർ, ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് ടു ഫൈൻഡ് ദി ഡിഫറൻസ് ബിറ്റ്വീൻ ഒബ്സർവ്ഡ് ഫ്രീക്വൻസി ആൻഡ് എക്സ്പെക്ടഡ് ഫ്രീക്വൻസി. ഓ മൈനസ് ഇ എന്നാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ ഓ മൈനസ് ഇ സ്വാഭാവികമായിട്ടും മൈനസ് വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് അതിനെ നമ്മൾ സ്ക്വയർ ചെയ്യും. അപ്പോൾ ഓ മൈനസ് ഇ ദി ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഇ ദാറ്റ് ഇസ് എക്സ്പെക്ടഡ് ഫ്രീക്വൻസി എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ ഒബ്സർവ്ഡ് ഫ്രീക്വൻസി എക്സ്പെക്ടഡ് ഫ്രീക്വൻസിയും കണ്ടിട്ട് അതിൻ്റെ ഡിഫറൻസ് കാണുക, അതിനെ സ്ക്വയർ കാണുക, ഡിവൈഡഡ് ബൈ എക്സ്പെക്ടഡ്. അപ്പൊ ഇതിന് ഓരോ സെല്ലിനും എന്ന് പറഞ്ഞാൽ ഇവിടെ 4 സെല്ലുണ്ട്, 32 28 22 8. ഈ 4 സെല്ലിന് ഇത് കിട്ടും. അപ്പോൾ അതെ ഇതുപോലെ 4 ഓ ഇ കിട്ടും. ഓ ഇ ദി ഹോൾ സ്ക്വയർ ഡിവൈഡ് ബൈ ഇ കിട്ടും. ഞാൻ എഴുതിയ ആൻസർ ഫസ്റ്റ് ആൻസർ തെറ്റാണ് കേട്ടോ. അതെ, നേരത്തെ ആരോ പറഞ്ഞു ഞാൻ അവിടെ 32 ആണ് എഴുതിയേക്കുന്നത് ഡിവൈഡ്, സോറി ഇക്ക് ഞാൻ 32 ആണ് എഴുതിയേക്കുന്നത്, ഈ ശരിക്കും 30 ഉണ്ട്. അപ്പൊ അത് തെറ്റാണ്. ഞാൻ എല്ലാത്തിലും ഇവിടെ ഒബ്സർവ്ഡ് ഫ്രീക്വൻസി വെച്ചാലാണ് ചെയ്തേക്കുന്നത്. ശരിക്കും എക്സ്പെക്ടഡ് ഫ്രീക്വൻസിയാണ് വേണ്ടതായിരുന്നു. ഏതായാലും ആൻഡ് ചെയ്ത സമയത്ത് ആൻസർ കൃത്യമായിരുന്നു. എന്താണെങ്കിൽ അവൻ വന്നതെന്നുള്ളത് അറിയില്ല, അത് നമുക്ക് നോക്കാം. ഓക്കെ, യെസ്. അപ്പോൾ ഈ ഒ ഇ മൈനസ് ഇ ഓരോന്നിലും കാണുക, ഓരോ സെല്ലിലും കാണുക, ഇത് സം ചെയ്ത് കാണുക, സം ചെയ്ത് കിട്ടുന്നതാണ് കൈ സ്ക്വയർ. ഈ വാല്യൂ നമ്മൾ കൈ സ്ക്വയറിന്റെ ടേബിളുമായിട്ട് കമ്പയർ ചെയ്യുക. ഇവിടെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത് നമ്പർ ഓഫ് റോസ് മൈനസ് 1 × നമ്പർ ഓഫ് കോളംസ്. ഇവിടെ എത്ര റോ ഉണ്ട് നോക്കുക, എത്ര കോളം ഉണ്ട് നോക്കാം. നോക്കൂ, റോ മീൻസ് ഹിയർ 1 2, ദെൻ കോളം 1. റോ ഹിയർ മെയിൽ ആൻഡ് ഫീമെയിൽ, കോളം റെഡ് ആൻഡ് യെല്ലോ. സോ 2 − 1 × 2 − 1 = 1. അപ്പൊ കിട്ടുന്ന ടേബിൾ വാല്യൂ ഇവിടെ ഒരു ടേബിൾ, സോറി, കാൽക്കുലേറ്റർ വാല്യൂ ഇവിടെ ഒരു ടേബിൾ വാല്യൂ ഉണ്ട്. ഡിഗ്രി സൂപ്പർ കൊടുക്കുന്നു, 1 കൊടുക്കുന്നു. 1 ഡിഗ്രി സൂപ്പർ ഇടത്തില് 0.05 നോക്കാം. 0.05 നോക്കുന്ന സമയത്ത് ഇവിടെ 3.84 കിട്ടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേറ്റഡ് വാല്യൂ ടേബിൾ വാല്യൂനൊക്കെ ചെറുതാണ്. സോ വി അക്സെപ്റ്റ് ഇൻ ആ ഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മില് എന്ന് പറഞ്ഞാൽ റെഡ് യെല്ലോയും പ്രിഫർ ചെയ്യപ്പെടുന്നു, ഒരാളുടെ ജെൻഡറും തമ്മില് ഒരു വ്യത്യാസവും ഇല്ല. വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാം മെയിൽ ഒരു പർട്ടിക്കുലർ കളർ പ്രിഫർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഫീമെയിൽ ഒരു പർട്ടിക്കുലർ കളർ പ്രിഫർ ചെയ്യുന്നു. ദെർ ഈസ് നോ ഡിപെൻഡൻസ് ബിറ്റ്വീൻ ദീസ് ടു വേ. അതാണ് ഇതിന്റെ കൺക്ലൂഷൻ. ഓക്കെ, താങ്ക് യു സർ. Thank you, sir. Thank you very much.
ഒന്നല്ല.